മാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനാ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നരകത്തിന് കവാടങ്ങൾ 3 കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഏതൈർവിമുക്ത കൗന്ദേയ തമോദ്വാരൈസ്ത്രിഭിർനരാ ആചരത്യാത്മനഃ ശ്രേയസ്തതോ യാതി പരാം ഗതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഃ ശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ദൈവാസുര സമ്പദ് വിഭാഗ യോഗോ നാമ ഷോഡശോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദേവാസുരഭാവങ്ങൾ എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മിനി മാതാജി, രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കീർത്തനം ചൊല്ലാൻ റെഡി ആയിട്ടില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലിക്കോളൂ മാതാജി. മംഗളം മഞ്ജുളം കൃഷ്ണപാദാംബുജം മംഗല്യദായകം കൃഷ്ണപാദാംബുജം സങ്കടനാശനം കൃഷ്ണപാദാംബുജം സന്തോഷദായകം കൃഷ്ണപാദാംബുജം ദുഷ്ടവിനാശനം കൃഷ്ണപാദാംബുജം ശിഷ്ടജനപ്രിയം കൃഷ്ണപാദാംബുജം മുക്തിപ്രദായകം കൃഷ്ണപാദാംബുജം ശക്തിപ്രദായകം കൃഷ്ണപാദാംബുജം സന്മയം ചിന്മയം കൃഷ്ണപാദാംബുജം കൽമഷനാശനം കൃഷ്ണപാദാംബുജം നിഷ്കളം നിസ്തുലം കൃഷ്ണപാദാംബുജം നിത്യം നിരാമയം കൃഷ്ണപാദാംബുജം ആനന്ദദായകം കൃഷ്ണപാദാംബുജം ആകുലനാശനം കൃഷ്ണപാദാംബുജം മോദപ്രദായകം കൃഷ്ണപാദാംബുജം മോഹവിനാശനം കൃഷ്ണപാദാംബുജം ശ്രീ ഗുരുവായൂർപുര
ശ്രീ ഗുരുവായൂപുരേശ പാദാംബുജം ശ്രീയെ കീടുന്നൊരു ദിവ്യപാദാംബുജം നിത്യം നമിക്കുക, നിത്യം ഭജിക്കുക, നിത്യം സ്തുതിക്കുക കൃഷ്ണപാദാംബുജം. മംഗളം മഞ്ജുളം കൃഷ്ണപാദാംബുജം മംഗല്യദായകം കൃഷ്ണപാദാംബുജം സങ്കടനാശനം കൃഷ്ണപാദാംബുജം സന്തോഷദായകം കൃഷ്ണപാദാംബുജം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇനി ആരാ റെഡി ആയിട്ടുള്ളേ? ഹരേ കൃഷ്ണ പാർട്ടിസിപ്പൻസ് ആരാ റെഡി ആയിട്ടുള്ളേ? ഹരേ കൃഷ്ണ. ഞാൻ ചൊല്ലട്ടെ മാതാജി? ഓ ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. കളി വിളക്കണഞ്ഞു ദീപങ്ങൾ മിഴിപൂട്ടി ഓമന കണ്ണ ഉറങ്ങേണ്ടേ. ഓമന കണ്ണ ഉറങ്ങേണ്ടേ. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്നതല്ലേ കണ്ണ, രാവേറെയായെന്റെ ശ്യാമവർണ്ണ. പലരുടെ പരിഭവം കേട്ടെന്റെ കണ്ണാ, നീ പകലൊന്നും ഉറങ്ങാതിരുന്നതല്ലേ. പകലൊന്നും ഉറങ്ങാതിരുന്നതല്ലേ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ. പൂമേനി വാടി തളർന്നുവല്ലോ കണ്ണ, പൂന്തേൻമിഴിയിതാ കൂമ്പിടുന്നു. പൂമേനി വാടി തളർന്നുവല്ലോ കണ്ണ, പൂന്തേൻമിഴിയിതാ കൂമ്പിടുന്നു. ഓടി നടന്ന് തളർന്നൊരാ പാദങ്ങൾ ഒന്നു തലോടട്ടെയോ മനെ ഞാൻ. ഒന്നു തലോടട്ടെയോ മനെ ഞാൻ. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി കഴിഞ്ഞുവല്ലോ. താമര കണ്ണ നിനക്കുറങ്ങിടുവാൻ താരാട്ടുപാടാം ഞാൻ മേഘവർണ്ണ. താമര കണ്ണ നിനക്കുറങ്ങിടുവാൻ താരാട്ടുപാടാം ഞാൻ മേഘവർണ്ണ. ചാരത്തു വന്നുടൻ എന്മടിത്തട്ടിൽ നീ ചാഞ്ഞെന്റെ കണ്ണ ഉറങ്ങുറങ്ങ്. ചാഞ്ഞെന്റെ കണ്ണ ഉറങ്ങുറങ്ങ്. അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി കഴിഞ്ഞുവല്ലോ. ചായുറങ്ങൂ കണ്ണ വാവുറങ്ങൂ, ആലോലം താലോലം വാവുറങ്ങൂ. ചായുറങ്ങൂ കണ്ണ വാവുറങ്ങൂ, ആലോലം താലോലം വാവുറങ്ങൂ. താമര കണ്ണ നീയുറങ്ങൂ, എന്റെ ഓമനക്കുട്ട ചായുറങ്ങൂ. ഓമനക്കുട്ട ചായുറങ്ങൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരാ റെഡി ആയിട്ടുള്ള? ഞാൻ ചെല്ലട്ടെ? ഓ ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
പുലരാനേഴരനാഴികയിൻ കാറ്റിൻ ചലനത്തിലൂടെ നീന്തി വരും പുലർക്കാങ്കുരം നൽകും ശംഖുനാദം നിദ്രാവിലമാക്കി കണ്ണും തുറന്നിടും മേശാന്തി സ്നാനം കഴിഞ്ഞു വന്നു ശ്രീ പരമാത്മാ ഭഗവാന്റെ ശ്രീകോവിൽ ആത്മാർത്ഥ ഭക്തിപൂർവം നട തുറന്നു അഴകിൻ ഭാഗച്ചാർത്തിനൊരുങ്ങി കേശവനുണ്ണി കണ്ണന്റെ രൂപം കേശാദിപാദം എണ്ണ തേച്ചു വാസന വാഗപ്പൊടി ചാർത്തി വാസുദേവൻ മേനി നീരാടി ഒരു ശുദ്ധ വസ്ത്രം കൊണ്ടുടനെ തന്നെ തിരുമോടി തോർത്തി ദേഹം തുടച്ചു ഗുരുവായൂരപ്പന്റെ മോഹനമാം മലർമേനിയാകെ അലങ്കരിച്ചു നറുകയിൽ പീലി നിറകെട്ടി നെറ്റിയിൽ കസ്തൂരി തിലകമിട്ടു കറുകറുവഞ്ഞന കണ്ണെഴുതി കനകകുണ്ടലം കാതിലിട്ടു മുത്തുപതക്കം കഴുത്തിലണിഞ്ഞു മോഹന പൊൻവള കയ്യിൽ കിലുങ്ങി കൗസ്തുഭമാല മണിമാരിൽ കൊച്ചു കാതിൽ കിങ്ങിണി നിറമങ്ങി അഴകുള്ള മാലിക നിറ പോലെ കൊച്ചു അരയിൽ കിങ്ങിണി ഞാൻ വണങ്ങി നാരായണ ഗോവിന്ദായന തിരുനാമശോസ്ത്രം എന്നും മുഴങ്ങി ഹരിനാരായണ നാനാവിധമായ നൈവേദ്യങ്ങൾ നന്നായി നിവേദിച്ചു പൂജ ചെയ്യുവാൻ ശ്രീനാഥദേവൻ പരപ്രസാദം നാനനാ സേവിച്ചു പുണ്യം നേടാൻ അരവിന്ദാക്ഷന്റെ രൂപം കണ്ടു ഭക്തി ആനന്ദ ബാഷ്പം തന്നിൽ കവിഞ്ഞു നരജന്മ പാപം നശിച്ചു പാരിൽ ചിരകാല സൗഭാഗ്യത്തോടു വാഴാൻ ഗുരുവായൂരപ്പ തുണൈ നീയേ ഗുരുവായൂരപ്പ ഗതി നീയേ കരുണാസാഗര ചാരുമൂർത്തി അരുളേണം വരമെന്നും ഭഗവാനേ അരുളേണം വരമെന്നും ഭഗവാനേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഈ 2 നിമിഷം കൂടി ഉണ്ട്. ആരെ ചെല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി ഒരു കീർത്തനം ചൊല്ലുന്നു മാതാജി. ഹരേ കൃഷ്ണ. മതിയോ? മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാധാരമണ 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 സഹോ രാധാരമണ രാധാരമണ राधा-रमण कहो। जिस देश में जिस वेश में जिस धाम में रहो, राधा-रमण
राधारमण राधारमण कहो, राधारमण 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 कहो। जिस रंग में जिस ढंग में जिस संग में रहो, राधारमण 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 कहो, राधारमण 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 कहो। जिस योग में जिस भोग में जिस रोग में रहो, राधारमण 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 कहो, राधारमण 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 कहो। जिस राग में विराग में अनुराग में रहो, राधारमण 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 कहो, राधारमण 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 कहो। जिस मान में अपमान में सम्मान में रहो, राधारमण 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 कहो, राधारमण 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 कहो, राधारमण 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 कहो, राधारमण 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 कहो। हरे कृष्णा माता जी। Hare Krishna Mataji. Hare Hare Krishna. Thank you Mataji. Hare Krishna. Hare Hare Krishna മാതാജി. Hare Krishna. Hare Krishna. Thank you Mata ji. Hare Krishna. Thank you everybody. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणी। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे,
Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Mukam karoti vachalam pankham nandayate girim yatkripadamaham vande paramanandamahavam. Shri Krishna Paramatmani Namaha, Shri Krishna Paramatmani Namaha, Shri Krishna Paramatmani Namaha. Nama Om Vishnu Padaya Krishna Prishtaya Bhutale Srimate Bhakti Vedanta Swami Iti Namine. Namaste Saraswati Devi Gauravani Pracharini Nirvishesha Shunyavadi Paschatya Deshatharini. Jai Ho Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Start നമുക്ക് അധ്യായം 16 ദേവാസുര സമ്പദ് വിഭാഗ യോഗം എന്ന് പറയുന്ന ലെസൺ ആണ് നമ്മൾ ഇന്ന് ഭഗവാന്റെ നാഭി എന്ന സെക്ഷനിലെത്തിയിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ ദിവസം പഠിച്ചതാണ് പത്മപുരാണത്തിൽ നിന്ന് ഭഗവാന്റെ ആദ്യത്തെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസാണ്, പിന്നെയുള്ള 10 ലെസൺസ് ഭഗവാന്റെ കൈകളാണ്, 16ാമത്തെ ലെസൺ ഭഗവാന്റെ നാഭിയാണ്. നാഭിക്ക് എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്? ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവിരിക്കുന്ന പത്മം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമുക്ക് ലെസണിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലത്തെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള പുരുഷോത്തമ യോഗമായിരുന്നു. 15ാമത്തെ ലെസൺ 20 ശ്ലോകങ്ങളാകെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ 20 ശ്ലോകവും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് 15th ലെസണില്. അപ്പം അത് ഭഗവാൻ എന്താ പറഞ്ഞത്? ജ്ഞാന യോഗം എന്ന സെക്ഷനാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം കർമ്മയോഗം 6 ലെസൺസ്, പിന്നെയുള്ളത് ഭക്തിയോഗം, പിന്നെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജ്ഞാനയോഗം. എങ്ങനെയാണ് അറിവ് സമ്പാദിച്ച് നമ്മളെ തന്നെ ഇവാല്യുവേറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ തന്നെ ട്രാൻസ്ഫോം ചെയ്തെടുക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ജ്ഞാനയോഗം ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്.
ക്യാരക്ടർ ഫോർമേഷൻ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു നല്ല ഗുഡ് സിറ്റിസൺ ആയിട്ട്, അല്ലെങ്കിൽ നല്ലൊരു വൈഷ്ണവനായിട്ട്, അതല്ലെങ്കിൽ നല്ലൊരു ഭക്തനായിട്ട്, നമ്മൾക്ക് വീട്ടിലെല്ലാവർക്കും അല്ലെങ്കിൽ സമൂഹത്തിന് എല്ലാവർക്കും വേണ്ട രീതിയിൽ നമ്മളായി മാറി എന്നിട്ട് ജീവിച്ച് അവസാനം ഭഗവാനിലേക്ക് ചേരുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവസാനത്തെ 6 ലെസൺസ് ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത്. ജ്ഞാനത്തിലൂടെ എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുക. ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. ഇന്നലെ ഒരു തലകീഴായിട്ട് നിൽക്കുന്ന ഒരു വൃക്ഷം പറഞ്ഞു. അപ്പം നമ്മള് ഫലോദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ, ഫലോദിഷ്ട കർമ്മം എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നാൽ, അപ്പം നമ്മൾക്ക് ജീവിക്കാനായിട്ട് പൈസ ആവശ്യമാണ്, നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മൾക്ക് അത് വേണ്ടത് തന്നെയാണ്. എന്നാൽ പോലും അത് ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. ജോലി ചെയ്യാണ്ട് മിണ്ടാണ്ടിരിക്കുക, ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുക, ഇതൊന്നല്ല ഭഗവാൻ പറയുന്നത്. തസ്മാൻ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച്. ഭഗവാൻ പറയുന്നു തന്റെ എല്ലാ നേരവും ഭഗവാനെ തന്നെ ധ്യാനിക്കുക, അതിനുശേഷം അതിന്റെ കൂടെ തന്നെ സ്വന്തം കർത്തവ്യമായിട്ടുള്ള യുദ്ധം ചെയ്യുക എന്ന് അർജുനനോട് പറഞ്ഞുകൊണ്ട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ എല്ലാ റോളും വളരെ ഭംഗിയായിട്ട് ചെയ്യണം. ആരാണ് നമ്മൾ, അച്ഛനാണോ അമ്മയാണോ അതല്ലെങ്കിൽ സഹോദരനോ സഹോദരിയോ, ആരാണ് നമ്മൾ മകളാണോ, എന്താണോ നമ്മളുടെ റോള്, വളരെ ഭംഗിയായിട്ട് ചെയ്യുക, ഭഗവാനെ പ്ലീസ് ചെയ്യാനായിട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ എന്തായിട്ട് മാറും? നമ്മൾ വഴക്കുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ ക്രോധം ഉപയോഗിച്ച് നമ്മൾ വാക്കുകളൊക്കെ നമ്മളുടെ നാവം ഡേർട്ടി ആക്കുന്നതോ അങ്ങനെയുള്ളതിൽ നിന്നെല്ലാം നമ്മൾ മാറും. അവസാനം വളരെ ശാന്തമായിട്ടുള്ള ക്യാരക്ടർ നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത ജീതാത്മന. ഇതിനെയെല്ലാം അതിക്രമിച്ച് ആത്മാവ് ആരാണ് എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശാന്തിയായി കഴിഞ്ഞാലോ പരമാത്മാ സമാഹിത, പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഇത് ജ്ഞാനയോഗം പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ 13th ലെസൺ ക്ഷേത്രജ്ഞ വിഭാഗ യോഗം, അതിനുശേഷം നമ്മൾ ത്രിഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. അതിനുശേഷം 15ാമത്തെ ലെസൺ നമ്മൾ പുരുഷോത്തമ യോഗത്തെ കുറിച്ച് പഠിച്ചു. ഇന്ന് നമ്മൾ ദൈവാസുര സമ്പദ് വിഭാഗ യോഗം എന്ന് പറയുന്ന സെക്ഷനാണ്, ലെസൺ ആണ്. അപ്പം ഇന്നലെ നമ്മൾ പഠിച്ചു തലകീഴായി നിൽക്കുന്ന അശ്വത്ഥ വൃക്ഷം നമ്മളുടെ ലൈഫാണ്. ഓരോരുത്തരുടെയും ലൈഫിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് തലകീഴായിട്ട് നിൽക്കുന്ന വൃക്ഷം എന്ന് പറയുന്നത്. അത് ബ്രഹ്മാവിന്റെ അടുത്ത് നിന്ന് വേരുകൾ തുടങ്ങിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ബ്രഹ്മാവാണ് സൃഷ്ടി തുടങ്ങിയത്, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് താഴേക്കാണ് ബാക്കിയുള്ള മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. ബ്രഹ്മലോകത്തിൽ നിന്ന് താഴേക്കാണ് നമ്മൾ ഗോലോകാശാട്ടിൽ കണ്ടതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് അത് ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പം അതിൽ നിന്ന് അതിന്റെ ബ്രാഞ്ചസ് ഒക്കെ ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ബ്രാഞ്ചസ്, വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകൾ എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഇതൊന്നും മനസ്സിലാക്കി ഗുണങ്ങൾ കൊണ്ടാണ് അത് പോഷിപ്പിക്കപ്പെടുന്നത്. ഇതെല്ലാം നമ്മൾ ഓരോ ലൈഫ് ഓരോ ബ്രാഞ്ചസ് ടു ബ്രാഞ്ചസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾക്ക് മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. ഫലോദിഷ്ട കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ ഉപാസനയുടെ മാർഗമാണ് നമ്മൾക്ക് ഉന്നതിയിലേക്ക് കൊണ്ടുപോവുക. വാസനയുടെ മാർഗം നമ്മളെ താഴേക്കാണ്, അധോഗതിയിലേക്കാണ് കൊണ്ടുപോവുക. ഇതൊക്കെ ഭഗവാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം അത് വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകൾ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതിന് താഴേക്ക് വരുന്ന കുറെ വേരുകളുണ്ട്. അത് കൂടുതൽ പാതാളത്തിലോട്ടും കൂടുതൽ നരകങ്ങളിലേക്കും കൊണ്ടുപോകും നമ്മളെ. നമ്മള് ആൽക്കഹോൾസ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ അതുപോലെയുള്ള വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ താഴേക്ക് പോകും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു എക്സാമ്പിള് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ അസംഗ ശസ്ത്രേന ദൃഢേന ചിത്വ, എങ്ങനെയാണ് അത് മുറിച്ചു കളയുക? വൃക്ഷത്തെ മുറിച്ച് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത് എങ്ങനെയാണ്? അസംഗം കൊണ്ടാണ്, നിസ്സംഗത കൊണ്ടാണ് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്. നമ്മൾ ഈ ഫീലിങ്സിന് അടിമപ്പെട്ടുകൊണ്ടിരുന്നാൽ, നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരുന്നാൽ അതിനെ ഗോദാസ എന്ന് പറയും. ഗോ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇന്ദ്രിയങ്ങൾ, ദാസൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ അടിമയാണ്. ഗോസ്വാമി എന്നതുകൊണ്ടാണ് നമ്മൾ ആചാര്യന്മാരെ പറയുന്നത്. അവര് സ്വാമി, ഗോ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, അതിനെ മാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവര് അതിനെ ഹെഡ് ചെയ്യുന്നത് കൊണ്ടാണ്, അവരതിനെ ജയിച്ചിട്ടുള്ളത് കൊണ്ടാണ് എന്ത് പറയുന്നത്, ഗോസ്വാമി എന്ന് പറയുന്നത്. ഇന്ന് ജീവ ഗോസ്വാമികളുടെയും വാമനമൂർത്തിയുടെയും ഇതാണ് അപ്പിയറൻസ് ഡേ ആണ്. ജീവ ഗോസ്വാമികള് രൂപ ഗോസ്വാമികളുടെയും സനാതന ഗോസ്വാമികളുടെയും ഇതാണ് അനന്തരവൻ എന്ന് പറയുന്ന ബന്ധത്തിലുള്ളതാണ് ജീവ ഗോസ്വാമികൾ. ധാരാളം ബുക്സ് എഴുതിയിട്ടുണ്ട്.
സംസ്കൃതത്തിന് വളരെയധികം പഠിച്ചിട്ടുണ്ട്. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം മനസ്സുകൊണ്ടൊന്ന് ആലോചിച്ചു ശ്ലോകം. അതിനുശേഷം അത് താളിയോലയിൽ ഇങ്ങനെ എഴുതി വെച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം പോലും അതിലൊരു തെറ്റ് തിരുത്തേണ്ടി വന്നിട്ടില്ല എന്ന് പറയുന്നത് ഇപ്പോഴും അനേകം ധാരാളം ജീവഗോസ്വാമികൾ എഴുതിയിട്ടുള്ള ധാരാളം താളിയോലകൾ ഇപ്പോഴും കിട്ടാനുണ്ട്. നമുക്ക് സ്ക്രിപ്റ്റേഴ്സ് നമുക്ക് ഇപ്പോഴും ഇസ്കോണിലെ മായാപൂരിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ സ്ക്രിപ്റ്റേഴ്സ് ഒക്കെ. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേവാസുര സമ്പദ് വിഭാഗം എന്ന് പറയുന്നതാണ്. ഇന്നലെ ഭഗവാൻ പറഞ്ഞു 2 തരം ആളുകളുണ്ട്, 2 തരം മനുഷ്യരുണ്ട്, നരനുണ്ട്. എന്തൊക്കെയാണ്? ക്ഷരവും അക്ഷരവും എന്ന് പറഞ്ഞു. നാശമുള്ളവരും നാശമില്ലാത്തവരും, ച്യുതിയുള്ളവരും ച്യുതിയില്ലാത്തവരും. ച്യുതിയുള്ളവർ ഈ മെറ്റീരിയൽ വേൾഡിലാണുള്ളത്, ബാക്കിയുള്ള ദേവന്മാരുടെ സ്പിരിച്വൽ വേൾഡിലാണ്. ച്യുതിയില്ലാത്തവർ അക്ഷരമായിട്ടുള്ളവർ, അക്ഷയമായിട്ടുള്ള ഇത് നാശമില്ലാത്തവർ എന്നുള്ളത്. അപ്പം ഭഗവാൻ പറയുന്നത് എന്താ? അവർക്ക് നമ്മളെ പോലെ ഈ വളർച്ചയോ ജനനമോ മരണമോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് അവരെ അക്ഷരം എന്ന് പറയുന്നത്. നമ്മൾക്കാണ് തെറ്റുപറ്റുക, നമ്മളുടെ സെൻസസ് ആണ് ഡിഫക്റ്റീവ് ആയിട്ടുള്ളത്. കണ്ണുകൾ ഡിഫക്റ്റീവ് ആണ്, കാതുകളും ഡിഫക്റ്റീവ് ആണ്, നമ്മൾ ഹോൾ എന്താണ് ഡിഫക്റ്റീവ് തന്നെയാണ്. മനുഷ്യർ എത്ര യുണീക്ക് ആണ്, എത്ര പെർഫെക്റ്റ് ആണ് എന്ന് പറഞ്ഞാൽ പോലും നമ്മളുടെ ഈ ലൈഫ് ദുഃഖാലയം ശാശ്വതം. പ്രോബ്ലംസ് ഇല്ലാത്ത ആൾക്കാരില്ല ഭൂമിയിൽ. അതെന്തുകൊണ്ടാ? അതിന്റെ ക്യാരക്ടർ അങ്ങനെയാ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ശരീരം എടുത്ത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് നല്ലതും ചീത്തയുമായിട്ടുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലം അനുഭവിച്ച് തീർത്ത് നമ്മൾ കൂടുതൽ പ്യൂരിഫൈ ചെയ്ത് ഭഗവാനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. എത്ര ജന്മം എടുക്കും എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉപാസന അനുസരിച്ചിരിക്കും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനേക്കാളും അപ്പുറത്തേക്ക് ഒരു ഉത്തമനായിട്ടുള്ള പുരുഷനുണ്ട്. ആ പുരുഷനെ നീ ശരണം പ്രാപിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു ഇന്നലത്തെ ലെസണില്. പിന്നെ ഭഗവാൻ തന്റെ ഇത് പറഞ്ഞിരിക്കുന്നു. എന്താണ്? ധാമം എങ്ങനെയുള്ളതാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ജഗദ്ഭാസയതേഖിലം ന സൂര്യോ ന ശശാങ്കോ ന പാവകഃ. ഒന്നും വേണ്ട അവിടെ. നതദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? മമൈ വംശോ ജീവലോകേ ജീവഭൂത സനാതനഃ. എന്റെ തന്നെ സനാതനമായിട്ടുള്ള അവിനാശിയായിട്ടുള്ള അംശമാണ് ഓരോ ജീവജാലങ്ങളും എന്ന് ഭഗവാൻ ഇന്നലത്തെ ലെസണിലാണ് ആ ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് സർവസ്യ ചാഹം ഗതി സന്നിവിഷ്ടോ മത്തസ്മൃതിജ്ഞാന മഹോഹനം ച വേദൈശ്ച സർവേർ അഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. എന്താണ് വേദങ്ങൾ കൊണ്ട് അറിയേണ്ടതും എല്ലാം ഭഗവാൻ സർവസ്യ ചാഹം ഗതി സന്നിവിഷ്ടോ. എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ സന്നിവിഷ്ടനായിരിക്കുന്നു അർജുന. എന്നിൽ നിന്നാണ് സ്മൃതിയും മറവിയും ജ്ഞാനവും ഉത്ഭവിക്കുന്നത്. ഞാനാണ് അതെല്ലാം തരുന്നത്. അതുകൊണ്ട് തന്നെ സ്മൃതിക്കും ജ്ഞാനത്തിനും മറയ്ക്കും എല്ലാത്തിനും വേണ്ടി എന്ത് ചെയ്യുക? നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ കഴിഞ്ഞ ദിവസം 24 തത്വങ്ങളാണ് നമ്മളുടെ ശരീരം എന്ന് കണ്ടു. നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മളുടെ ശരീരം. അതിന് ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, അതിന്റെ വൃത്തികളും 5 20ആയി. അതിനുശേഷം മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്ന ഉള്ളിലെ സട്ടിൽ ബോഡി എന്ന് പറയുന്നത്. ഇതാണ് 24 തത്വങ്ങൾ. കപിലദേവൻ പറഞ്ഞു തന്നിരിക്കുന്നതാണ്, സാംഖ്യ യോഗത്തിൽ പറഞ്ഞു തന്നിരിക്കുന്നതാണ്. ഈ 24 തത്വങ്ങളും കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ സറണ്ടർ ചെയ്യേണ്ടത്. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ ജനാർദ്ദന എന്ന് പറഞ്ഞിട്ട് വേറെ ആരുമില്ല ഭഗവാനെ എനിക്ക് ആശ്രയമായിട്ട്. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ, നീയേ ഉള്ളൂ. അപ്പം തസ്മാത് കാരുണ്യഭാവേന, അതുകൊണ്ട് തന്നെ ആ ഒരു കാരുണ്യം കാണിച്ചിട്ട് ഭഗവാനെ നിന്റെ അധമനാണ് ഞാൻ, പാപിയാണ്, ചെയ്യുന്നതൊക്കെ തെറ്റാണ്, എന്നാൽ പോലും പശ്ചാത്തപിച്ച് ഞാൻ നിന്റെ പാദങ്ങളിൽ ശരണം പ്രാപിച്ചിരിക്കുന്നു. ഭഗവാനെ ജനാർദ്ദന എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മളെ കൊണ്ട് നമ്മളെ തിരുത്താനായിട്ട് വളരെയധികം ഒന്നും സാധിക്കില്ല. കുറച്ചെങ്കിലും നമ്മൾ നന്നാവാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ജ്ഞാനയോഗം നമ്മളിപ്പോ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ? ഭഗവാന്റെ നാഭിയാണ്. അപ്പൊ 16ാമത്തെ ദൈവാസുര സമ്പദ് വിഭാഗ യോഗം എന്ന് പറയുന്നത്. സമ്പത്ത് എന്നിവിടെ പറയുന്നത് ക്യാരക്ടറാണ് പറയുന്നത്. ഗുണം എന്ന് പറയുന്നത് ദേവന്മാരുടെയും അസുരന്മാരുടെയും ഗുണങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ ഭഗവാന്റെയും ആചാര്യന്മാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീ ഭഗവാൻ ഉവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച സ്വാധ്യായ സ്തപ ആർജവം. ഇതില് ഭഗവാൻ 26 തരം ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ദേവന്മാരുടെ ഗുണങ്ങളാണ് ആദ്യം പറയുന്നത്. അഭയം എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്ത അവസ്ഥ. അത് സന്യാസിമാർ മാത്രമല്ല എല്ലാവരെയും കുറിച്ച് തന്നെയാണ്.
കൂടുതലും സന്യാസിമാരെ കുറിച്ചാണ് അത് പറയാറ്. എന്താന്ന് വെച്ചാല് ആരുമില്ല എനിക്ക് എന്ന് പറഞ്ഞ് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പോകുമ്പോ ചിലപ്പോ നമ്മള് കാട്ടിലോ അതല്ലെങ്കിൽ ആരുമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചിലപ്പോ രാത്രി തങ്ങണ്ടിയൊക്കെ വരും. നമുക്ക് ആരുമില്ല, നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുമില്ല എന്നൊക്കെയുള്ള അവസ്ഥയിലും എനിക്ക് ഭയമില്ലായ്മ, എനിക്ക് ഭഗവാൻ ഉണ്ട് എന്നുള്ള ആ ഭാവമാണ് അഭയം. സത്വസംശുദ്ധി, നമ്മളുടെ ക്ലീൻലിനെസ്, മനസ്സും ബുദ്ധിയും എല്ലാം മുമ്പിലുള്ളതുപോലെ തന്നെ ഉള്ളിലും ഉണ്ടാവുക എന്നുള്ളത്, വളരെ ക്ലിയർ ആയിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടാവുക എന്നുള്ളത്. നമ്മൾക്ക് ആരെയും മറച്ചു വെച്ചിട്ടൊന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ എവിടെയും ഭഗവാൻ ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ ക്ലിയർ ആയിട്ടിരിക്കുക. ജ്ഞാനയോഗ വ്യവസ്ഥിതി, ജ്ഞാന സമ്പാദനമൊക്കെ ചെയ്യുക, ദാനം ചെയ്യുക. ദമം എന്ന് പറഞ്ഞാൽ സ്വയം സെൽഫ് കൺട്രോൾ. യജ്ഞം ചെയ്യുക, സ്വാധ്യായ സപാർജവം. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുക, ഭഗവത്ഗീത ഭാഗവതം പോലെയുള്ളതൊക്കെ വായിക്കുക, അത് കൂടുതൽ മനനം ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾക്ക് അതെന്തുണ്ടാവുള്ളൂ, നമ്മൾക്കത് ഉപകരിക്കപ്പെടുള്ളൂ. നമ്മൾ ജസ്റ്റ് പഠിച്ചുപോയി വായിച്ചുപോയി ഒക്കെ മനസ്സിലായി, ഇനിയും ഞാൻ ഇത് തന്നെ ചെയ്യുള്ളൂ, ഇത്രയുമേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മൾക്ക് യാതൊരു ഉന്നതിയും നമ്മൾക്ക് ആ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. വേസ്റ്റ് ആകില്ല, ഷുവറാണ്. നമ്മൾ ചെയ്യുന്ന അധ്യാത്മവിദ്യ എന്ന് പറയുന്നത് ഒരിക്കലും വേസ്റ്റ് ആവില്ലാതെ എപ്പോഴും നമുക്ക് അസറ്റ് തന്നെയാണ്. എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുക? മനനം ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു തുംഗഭദ്ര നദീതീരത്ത് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു, ഒരു ആത്മദേവൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണൻ പുരോഹിതൻ. ആ ഗ്രാമത്തിലെ ഫുൾ പുരോഹിതനായിരുന്നു. പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, ഉപദേശിക്കുന്ന, എല്ലാവരെയും നേർവഴിക്ക് നടത്തുന്ന ഒരു പുരോഹിതൻ, ആത്മദേവൻ. എന്നിട്ട് തുംഗഭദ്ര നദീതീരത്ത്, ഭാഗവതത്തിലെ സ്റ്റോറിയാണ്, പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്, ഭാഗവതത്തിന്റെ മഹാത്മ്യത്തിന്റെ സ്റ്റോറിയാണ്. അപ്പം അത് ആത്മദേവൻ എന്താ ചെയ്തത്? ആത്മദേവന് ഒരു ദുന്ദുലി എന്ന് പറഞ്ഞിട്ട് ഒരു പത്നി ഉണ്ടായിരുന്നു. എല്ലാവരോടും വളരെ കലഹിക്കുന്ന സ്വഭാവമാണ്, ഗോസിപ്പിംഗ് ചെയ്യും ധാരാളം. നോർമൽ ആയിട്ടുള്ള സാധാരണ വില്ലേജ് ലേഡീസ് ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു ലേഡി, നല്ല സുന്ദരിയായ ഒരു ലേഡി. പയസ് എന്ന് പറയാൻ സാധ്യമല്ല, പക്ഷെ ആത്മദേവനോട് വളരെയധികം പ്രേമപൂർവ്വം പെരുമാറും. ആത്മദേവനാണെങ്കിലോ ഇവരിങ്ങനെ ഒരു ഗോസിപ്പിങ്ങോ അല്ലെങ്കിൽ കലഹമുണ്ടാക്കുന്ന സ്ത്രീയാണ് അറിയുക കൂടിയില്ല. അത്രത്തോളം നന്നായിട്ട് ബിഹേവ് ചെയ്യുക ഹസ്ബൻഡിന്റെ മുൻപില്. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന ദുന്ദുലി, അവർക്ക് രണ്ടാൾക്കും കുട്ടികൾ ഉണ്ടായില്ല. കുറെ വർഷം കുട്ടികളില്ലാതിരുന്നിട്ട് ആത്മദേവന് വിഷമമായി. എന്നിട്ട് സമ്പാദ്യം എല്ലാം ഹാഫ് എടുത്തിട്ട് ദാനം ചെയ്തു. എന്നിട്ടും കുട്ടികൾ ഉണ്ടായില്ല. എന്നിട്ട് വിഷമത്തോടുകൂടി സൂയിസൈഡ് ചെയ്യാനായിട്ട് തുംഗഭദ്ര നദീതീരത്ത് പോയി. എന്നിട്ട് അവിടെ പോയപ്പോഴേക്കും അവിടെ ഒരു സന്യാസി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ സന്യാസി ഇയാള് മരിക്കാൻ പോവാണെന്ന് തോന്നിയിട്ട് എന്ത് പറ്റി, എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചു. ഇത് ചോദിച്ചപ്പോഴേക്കും അയാൾക്ക് വളരെ ഒന്നും കൂടി വിഷമായി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കുട്ടികളില്ല മഹാത്മാവേ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. യതിവര്യൻ നോക്കി, ഇയാളുടെ ശിരോലിഖിതം നോക്കിയപ്പോഴെന്താ, ഇയാൾക്ക് 7 ജന്മം, ഇനിയും കുട്ടികൾ ഉണ്ടാവില്ല. അപ്പം ആത്മദേവനോട് പറഞ്ഞു, നിനക്ക് 7 ജന്മം കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ എന്നാൽ ഇവിടെ ചാകും എന്ന് അയാൾ പറഞ്ഞു. അപ്പൊ യതിവര്യന് വളരെ വിഷമം തോന്നിയിട്ട് അയാൾ ഒരു മഹാത്മാവ് ഒരു മാമ്പഴം കൊടുത്തു. എന്നിട്ട് ഇത് കൊണ്ടുപോയി നിന്റെ വൈഫിനെ കൊടുക്കൂ എന്ന് പറഞ്ഞു. ആത്മദേവൻ വളരെ സന്തോഷത്തോടുകൂടി ആ മാമ്പഴവും എടുത്തുകൊണ്ട് പോയി വീട്ടിലേക്ക്. എന്നിട്ട് ദുന്ദുലിയുടെ കയ്യിൽ മാമ്പഴം സമർപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് വേഗം കഴിച്ചോളൂ, കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദുന്ദുലിയാണെങ്കിലോ അടുത്ത വീട്ടിലെ സ്ത്രീകളെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായി ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പ്രഗ്നൻസി വേണ്ട, എനിക്ക് പ്രഗ്നൻസി ആയി കഴിഞ്ഞാൽ എനിക്ക് അധികം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ക്ഷീണം വരും, അല്ലെങ്കിൽ ഓടാൻ പറ്റില്ല, വണ്ടി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ആ സമയത്ത് അടുത്ത വീട്ടിലെ സ്ത്രീ പറഞ്ഞു, എന്നാൽ ഇത് ഗോശാലയിലേക്ക് എറിഞ്ഞു കൊടുത്തോളൂ പശുവിന് എന്ന് പറഞ്ഞു. എന്നിട്ട് ദുന്ദുലി അത് ഗോശാലയിൽ ഉണ്ടായിരുന്ന പശുവിന് എറിഞ്ഞു കൊടുത്തു. പശു അത് കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ദുന്ദുലി ഹസ്ബൻഡിനോട് പറഞ്ഞു, ആത്മദേവനോട് പറഞ്ഞു, ഞാൻ ഇത് കഴിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഗ്നൻസി ആക്ട് ചെയ്തുകൊണ്ട് നടന്നു. എന്നിട്ട് അവരുടെ സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്ററിന് ഒരു കുട്ടി ഉണ്ടായി. എന്നിട്ട് ആ കുട്ടിയെ ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് എന്റെ കുട്ടിയാണ്, ഞാൻ പ്രസവിച്ചു എന്നൊക്കെ പറഞ്ഞു. എനിക്ക് പാലില്ലാത്തത് കൊണ്ട് ഞാൻ സിസ്റ്ററെയും കൊണ്ടുവന്ന് ഇവിടെ നിർത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ധാരാളം ധനമൊക്കെ കൊടുത്തിട്ട് അവരെ വീട്ടിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചു. എന്നിട്ട് കുഞ്ഞിന് ദുന്ദുകാരി എന്ന പേരും ഇട്ടു. ആൺകുട്ടിയാണ്, ദുന്ദുകാരി എന്നുള്ള പേരും ഇട്ടിട്ട്
അതിനെ വളർത്താൻ തുടങ്ങി. ആത്മദേവന് വളരെ സന്തോഷമായി ഒരു കുഞ്ഞുണ്ടായത് കാര്യമായി എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് അതിന് പേരിടലൊക്കെ നടത്തി, നാമകരണമൊക്കെ നടത്തി, ദാനവും എല്ലാം ചെയ്തു. ആ സമയത്ത് ഗോശാലയിലെ പശുവും പ്രസവിച്ചു. അതിനും മനുഷ്യ ശിശുവായിരുന്നു, കാത് മാത്രം പശുവിനെ പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിന് ഗോകർണൻ എന്ന് പേരിട്ടു. ആത്മദേവന്റെ ഭാഗ്യം നോക്കൂ എന്നൊക്കെ പറഞ്ഞു എല്ലാവരും. എന്നിട്ട് ആ ഗോകർണൻ വളരെ നല്ല കുട്ടിയായിട്ട് വളർന്നു. ദുന്ദുകാരിയാണെങ്കിലോ വളരെ മോശമായിട്ടുള്ള ക്യാരക്ടറായിട്ട് വളർന്നു. അവസാനം ആത്മദേവൻ മനസ്സ് വേദനിച്ച ഗോകർണനോട് ചോദിച്ചു, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഗോകർണൻ വനവാസത്തിന് പോയിക്കോളൂ, സന്യാസത്തിന് പോയിക്കോളൂ, തീർത്ഥയാത്രകൾ ചെയ്തോളൂ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടു. അതിനുശേഷം ദുന്ദുകാരി ഉപദ്രവിക്കാൻ തുടങ്ങി. എല്ലാ പൈസയും തരൂ, മുതലെല്ലാം തരൂ എന്ന് പറഞ്ഞിട്ട് അവസാനം ദുന്ദുലി കിണറ്റിൽ ചാടി ചാവുകയും ചെയ്തു. അതിനുശേഷം ഗോകർണൻ അവിടെ നിന്ന് ഇറങ്ങി, എന്നിട്ട് തീർത്ഥയാത്രയ്ക്ക് പോയി. അതിനുശേഷം ദുന്ദുകാരി കുറെ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ള സ്ത്രീകളെയൊക്കെ കൊണ്ടുവന്ന് അവിടെ പാർപ്പിച്ചു. 5 പേരുണ്ടായിരുന്നു. എന്നിട്ട് അവർക്ക് വേണ്ട എല്ലാം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മോഷ്ടിക്കാനൊക്കെ തുടങ്ങി. രാജകൊട്ടാരത്തിൽ വരെ പോയി. മോഷ്ടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ത്രീകൾക്ക് പേടിയായി. ഇനി ഇയാളെ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെയും പിടിക്കും രാജാവ് എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, ദുന്ദുകാരിയെ കൊന്നു. ധാരാളം പോയിസൺ കൊടുത്തു നോക്കി, എന്തെല്ലാം ചെയ്തിട്ടും അയാൾ മരിക്കുന്നില്ല. അത്രത്തോളം പാപം ചെയ്തിട്ടുള്ള പ്രാണിയാണ്. അപ്പം അയാളെ വായ്ക്കുള്ളിൽ തീക്കനല് കോരിയിട്ട് കൊന്നു. അപ്പം എന്നിട്ട് അവര് ഹസ്ബൻഡ് ദൂരദേശത്ത് പോയി എന്നൊക്കെ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ച് എല്ലാം മുതലും എടുത്തിട്ട് അവര് അവിടെ നിന്ന് പോയി. അതിനുശേഷം കുറെ ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദുന്ദുകാരിയാണെങ്കിലോ പ്രേതമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിയാനായിട്ട് തുടങ്ങി. ശരീരം പോയി കഴിഞ്ഞു, ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞു, പ്രേതമായിട്ട് മാറി. ഉദർഗതി കിട്ടിയിട്ടുമില്ല, ഉന്നതിയിലേക്ക് പോകാൻ സാധിക്കുന്നുമില്ല. അപ്പം പ്രേതമായിട്ട് എല്ലാവരെയും ഇങ്ങനെ പേടിപ്പിക്കാൻ തുടങ്ങി. ഒന്നും ചെയ്യുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല, പേടിപ്പിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം ഗോകർണൻ വന്നു തീർത്ഥയാത്രയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ പറഞ്ഞു ആൾക്കാരൊക്കെ, ഇനിയും ഇയാള് ദുന്ദുകാരി ഞങ്ങളെ പേടിപ്പിക്കുന്നു ഗോകർണ, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ, പ്രേതത്തിനെ ഒന്ന് കെട്ടി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളൂ, അതിന് മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ളത് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോ ഇയാള് ഗോകർണൻ ഗയാശ്രാദ്ധം വരെ നടത്തി. കാശിയിലൊക്കെ പോയി അവിടെയൊക്കെ ശ്രാദ്ധം നടത്തി. അതിനുശേഷവും പ്രേതം പിന്നെയും അവിടെ തന്നെ ഉള്ളത് കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആരും പറഞ്ഞു തരാനുമില്ല. അതുകൊണ്ട് സൂര്യദേവനോട് ചോദിച്ചു. സൂര്യന്റെ ഗതി ഒരു സെക്കൻഡ് നേരത്തേക്ക് നിർത്തിയിട്ട്, സൂര്യദേവ ഒന്ന് പറഞ്ഞു തരൂ വഴി എന്ന് പറഞ്ഞു. സൂര്യദേവൻ ദൂരെ നിന്നേ പറഞ്ഞു കൊടുത്തു, ഭാഗവതം വായിച്ചോളൂ, 7 ദിവസം കൊണ്ട് വായിച്ചു തീർക്കൂ, എന്നിട്ട് ആ ദുന്ദുകാരിക്ക് മോക്ഷം കിട്ടും എന്ന് പറഞ്ഞു. അവസാനം ഗോകർണൻ ഭാഗവതം വായിക്കാൻ തുടങ്ങിയ സമയത്ത് ആചാര്യന്മാരെയൊക്കെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. നാട്ടിലുള്ള പശു, പട്ടി തുടങ്ങി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനായിട്ട് വിളിച്ചു. എല്ലാവരും വന്നിരുന്നു. എന്നിട്ട് 7 കമ്പുള്ള ഒരു മുള ഉണ്ടായിരുന്നു ആ മുമ്പിൽ തന്നെ, ആ ആചാര്യൻ ഇരിക്കുന്ന ഇതിന്റെ മുൻപിൽ തന്നെ. എന്നിട്ട് ഈ ദുന്ദുകാരി അതിനുള്ളില് വായു രൂപമാണ്, അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും അനങ്ങാണ്ടിരിക്കണമെങ്കിൽ എന്തിന്റെങ്കിലും ഉള്ളിൽ കയറിയിരിക്കണം. അതുകൊണ്ട് ആ മുളയ്ക്കുള്ളിൽ കയറിയിരുന്നു, ഫസ്റ്റ് കമ്പിൽ കയറിയിരുന്നു. എന്നിട്ട് ഫസ്റ്റ് ഡേ ആയപ്പോഴേക്കും ആ കമ്പ് പൊട്ടിപ്പോയി. അപ്പൊ 2ാമത്തെ കമ്പിലേക്ക് കയറിയിരുന്നു, പിന്നെയും അത് പൊട്ടിപ്പോയി. അങ്ങനെ 7 ദിവസം കൊണ്ട് 7 കമ്പും പൊട്ടിയിട്ട് ദുന്ദുകാരിക്ക് കൊണ്ടുപോകാനായിട്ട് വിമാനം വന്നു ഭഗവാന്റെ അവിടെ നിന്ന്. എന്നിട്ട് വിമാനത്തിൽ കയറ്റി ദുന്ദുകാരിക്ക് രൂപം കൊടുത്തു, വൈഷ്ണവ രൂപം കൊടുത്തു. എന്നിട്ട് കയറ്റിയപ്പോഴേക്കും ഗോകർണൻ ചോദിച്ചു, എന്താ ദുന്ദുകാരിക്ക് മാത്രം മോക്ഷം കൊടുക്കുന്നത്, ഇവിടെ ഇത്രയും പേര് കേട്ടിരുന്നതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം വിഷ്ണു ദൂതന്മാര് പറഞ്ഞു, ദുന്ദുകാരി അതിനകത്ത് ഇരുന്നു. എന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെ, വായുരൂപമാണ്, ഭക്ഷണം പോലും കഴിക്കാതെ അതിനുള്ളിൽ ഇരുന്നത്. പക്ഷേ അതിനുള്ളിൽ ഇരുന്നിട്ട് ഇത് നന്നായിട്ട് ശ്രവിച്ചു. എന്നിട്ട് മനനം ചെയ്തു. രാത്രി മുഴുവനും അതിരുന്ന് എന്തൊക്കെയാണ് ഞാൻ പഠിച്ചത്, എങ്ങനെയാണ് പഠിച്ചത് എന്ന് പഠിച്ചു. എന്നിട്ട് അങ്ങനെ ഒന്നും മിണ്ടാണ്ട് ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ഇരുന്നു. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഇതൊക്കെ നടക്കുന്ന സമയത്തും ഭക്ഷണം കഴിക്കാനോ അതല്ലെങ്കിൽ ഗോസിപ്പിങ്ങിനോ അതല്ലെങ്കിൽ നിദ്രയ്ക്കോ ഒക്കെ സമയം കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെയാണ് പെർഫെക്റ്റ് ആവാതെ ഇരുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്നും കൂടി വായിക്കൂ ഗോകർണ, എന്നിട്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കൂ, അതിനുശേഷം നമുക്ക് ഒന്നിച്ച് വിഷ്ണു ലോകത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു. നെക്സ്റ്റ് മന്ത് വീണ്ടും ഗോകർണൻ ഇതുപോലെ ചെയ്തു. എന്നിട്ട് ഭഗവാൻ വിമാനം കൊണ്ടുവന്ന് എല്ലാവരെയും കൊണ്ടുപോയി. അവിടെ പശുവോ പട്ടിയോ തുടങ്ങി ആരും ഉണ്ടായില്ല ബാക്കി. അത്രയും പേരെ ഭഗവാൻ വൈകുണ്ഠ ലോകത്തിലേക്ക് കൊണ്ടുപോയി. ഗോകർണനാണെങ്കിലോ ഗോലോകം തന്നെ കൊടുത്തു ഭഗവാൻ. അതുകൊണ്ടാണ് നമ്മൾ കേട്ടാൽ മാത്രം പോരാ, മനനം ചെയ്യുക എന്ന് പറയുന്നത്. സ്വാധ്യായ സ്തപ ആർജവം. സ്വാധ്യായം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡെയിലി പഠിക്കുക.
അത് നമ്മൾ ഫ്രഷ് ആക്കി വെച്ചാൽ മാത്രമേ ആ നോളജ് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നോളജ് ഒക്കെ തുരുമ്പെടുത്ത് പോകും, കുറച്ചാകുമ്പോൾ നമ്മൾ മറന്നു പോകും. അതുകൊണ്ടാണ് എപ്പോഴും അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത് എന്ന് പറയുന്നത്. പഠിത്തം എന്ന് പറയുന്നത് അധ്യാത്മവിദ്യയായാലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ആർജവം തപസ്സും ചെയ്യുക. നമ്മൾക്ക് എന്താ തപസ്? ജപമാണ് നമ്മളുടെ തപസ് എന്ന് പറയുന്നത്. ആർജവം എന്ന് പറഞ്ഞാൽ ആരെയും പറ്റിക്കാതിരിക്കുക, വക്രതയില്ലായ്മ, അഹിംസ, ആരെയും ദ്രോഹിക്കാതിരിക്കുക. ഭക്ഷണത്തിന് വേണ്ടി മാത്രമല്ല, നമ്മൾ മനസ്സ് വേദനിപ്പിക്കാണ്ടും ഇരിക്കുക, ശരീരം വേദനിപ്പിക്കാതിരിക്കുക, ആരെയും നാക്കുകൊണ്ട് നമ്മളുടെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക. സത്യം എല്ലാവർക്കും വേണ്ടത് തന്നെയാണ്. അക്രോധം, ദേഷ്യമുണ്ടാകാണ്ടിരിക്കുക. നമ്മൾക്ക് ആരെയോടും ദേഷ്യപ്പെടാനുള്ള അധികാരമില്ല. എല്ലാവരും ഈക്വൽ ആണ്. വൈഫാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും. പ്രഹ്ലാദനെ ദ്രോഹിച്ച അച്ഛന്റെ സ്റ്റോറി നമ്മൾക്കറിയാം, ഹിരണ്യകശിപുവിന്റെ. അതുപോലെ തന്നെ ധ്രുവനെ ദ്രോഹിച്ച അച്ഛന്റെ സ്റ്റോറി നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ കുട്ടികളെയും നമ്മൾ ഒരു ശരിയായ ഐഡന്റിറ്റി എന്ന് തന്നെ വേണം വിചാരിക്കാൻ. അതിനെ ഭഗവാൻ കാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ത്യാഗം എന്ന് പറയുന്നത് എന്തും, എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ വേഗം എടുത്ത് കൊടുക്കാനുള്ള ഒരു മനസ്സ്. ശാന്തി, അപൈശുനം എന്ന് പറഞ്ഞാൽ നോ ഗോസിപ്പിംഗ് പാടില്ല. ദയാ ഭൂതേശ്വലോലത്വം, ദയുണ്ടാകണം എല്ലാവരോടും, എല്ലാ ഭൂതങ്ങളോടും. മാർദ്ദവം ഉണ്ടാകണം, സോഫ്റ്റ്നെസ് ഉണ്ടാകണം. മാർദ്ദവം ഹീരചാപലം, സോഫ്റ്റ് ആയിട്ടിരിക്കുക. ക്രൂവലായിട്ടുള്ളതോ ഹാർഡായിട്ടുള്ളതോ ഒന്നുമല്ല ഭഗവാൻ ഇഷ്ടം. ഭഗവാൻ പറയുന്നത്, ഞാനല്ല പറയുന്നത്. അപ്പം ഹീരചാപലം, സോഫ്റ്റ്നെസ് ആണ് ഭഗവാൻ ഇഷ്ടം. സോഫ്റ്റ് ആയിട്ട്. കൃഷ്ണൻ അങ്ങനെയാണ്. കൃഷ്ണൻ വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക. ക്ഷമ, ധൃതി, ശൗച. തേജസ്, നമ്മൾ ചെയ്യുന്ന ഉപാസനയുടെ തേജസ് നമ്മളുടെ ഫേസിൽ ഉണ്ടാകും, നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ക്ഷമ, നമ്മൾ ഭഗവാനോട് ക്ഷമയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും എല്ലാവരോടും ക്ഷമിക്കാൻ റെഡിയാവുക. ധൃതി, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യുക. ശൗചം, ക്ലീൻലിനെസ്, ഉള്ളിലും പുറത്തും. അദ്രോഹോ, ആരെയും ദ്രോഹിക്കാതിരിക്കുക. നാതിമാനിത, എന്നെ മാനിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് ആരെയും അപമാനിക്കില്ല എന്ന ഭാവം. ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത. ഇത്രയും കാര്യങ്ങൾ ദൈവിക സമ്പത്താണ് അർജുന, ദൈവിക ഗുണങ്ങളാണ് അർജുന. 26 ഗുണങ്ങളാണ് ഇന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഒരാളിൽ തന്നെയാണ് ദൈവികവും ആസുരവും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈവികമായിട്ടുള്ളത് എന്തൊക്കെയാണോ അത് കൂട്ടിക്കൊണ്ടുവരിക, ആസുരമായിട്ടുള്ളത് കുറച്ചു കൊണ്ടുവരിക. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത നിർഭയത. ഞാൻ ഈ പറഞ്ഞ ശ്ലോകം വായിച്ചതെല്ലാം നമ്മളിപ്പോ മലയാളത്തിൽ പറയുകയാണ്. ഡെഫിനേഷൻ: അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സകല ജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, ആസക്തി, ഓവറായിട്ടുള്ള ആഗ്രഹമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ആര് വേണമെങ്കിലും പേരെടുത്തോട്ടെ, നമ്മൾക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾക്ക് പേരല്ല വേണ്ടത്, ഭഗവാന്റെ സന്തുഷ്ടിയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പം ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. 26 തരം ഗുണങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി മുഴുവനും നമ്മൾ കേൾക്കാൻ പോവുക അസുര ഗുണങ്ങളാണ്. ഫുൾ ഈ ലെസൺ മുഴുവനും അസുര ഗുണങ്ങളാണ് ഇനി നമ്മൾ കേൾക്കുക. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ഹേ പാർത്ഥ, പൃഥയുടെ പുത്ര, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് കൊണ്ടുവരിക. അഹങ്കാരം, നമ്മൾക്ക് ഗർവ് വേണ്ട, ആരെക്കാളും മുകളിലാണ് എന്നുള്ള ഭാവം വേണ്ട. വിനയ സമ്പന്നി, നമ്മള് വിദ്യ കിട്ടുന്തോറും നമ്മൾ വിനയമായിരിക്കും കിട്ടുക. ഗർവുള്ളവർക്കോ വിദ്യ ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അഹങ്കാരം പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ശ്വാസം വിടുന്നത് ഭഗവാൻ നിർത്തിയാൽ മതി, നമ്മൾ നിന്ന് പോകും. അപ്പം നമ്മൾക്ക് അഹങ്കാരം എടുക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല. നമ്മളുടെ കയ്യിലല്ല. നമ്മളുടെ തന്നെ അറ്റ്ലീസ്റ്റ് നമ്മളുടെ തന്നെ ബ്രീത്തിങ്ങും ഒന്നും നമ്മളുടെ കയ്യിലല്ല. ജസ്റ്റ് ഒരു തലമുടി താഴെ വീണ് കഴിഞ്ഞാൽ വീണ്ടും അത് തലയിലേക്ക് വെക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഒരു ശ്വാസം പോയി കഴിഞ്ഞാൽ വീണ്ടും അത് എടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. നെക്സ്റ്റ് ശ്വാസമാണ് പിന്നെ നമ്മള്. അപ്പം അത്രേ അഹങ്കാരം നമ്മൾക്ക് പാടുള്ളൂ. അഭിമാനം, നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് അഭിമാനമല്ല. ഭഗവാൻ നമ്മൾക്ക് ശക്തി തന്നു, അതുകൊണ്ട് നമ്മൾ ചെയ്തു ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് എന്നുള്ള ഭാവം. ക്രോധം, ആരോടും നമ്മൾ ക്രോധം കാണിക്കാൻ പോകരുത്, നമ്മൾക്ക് അതിന്റെ റൈറ്റ് ഇല്ല. പാരുഷ്യം,
ദേഷ്യം, ആരോടും റഫായിട്ട് സംസാരിക്കരുത്. അജ്ഞാനം, നമ്മള് അജ്ഞാനം എന്നുള്ളത് എനിക്കൊന്നും അറിയില്ല എന്ന് പറയുന്നതല്ല നല്ലത്, നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. എല്ലാം അസുര ഗുണങ്ങളാണ്. നമ്മൾ അഡ്വക്കേറ്റ്സിനോട് ചോദിച്ചാൽ അവര് പറയില്ലേ നമ്മളോട്, ഇത് അറിയില്ല റൂൾസ് എന്ന് പറയുന്നത് ഒരു ഇതല്ല എന്നുള്ളത്, അറിയണം എന്നുള്ളതാ. എല്ലാ സിറ്റിസൺസിനും റൂൾസ് അറിയണം എന്നുള്ളതാ. അപ്പം ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായാസുരീമത, ദൈവീക സമ്പത്തെല്ലാം നമ്മളെ മോചിപ്പിക്കുന്നതും നിബന്ധായാസുരീമത, ആസുരി ആയിട്ടുള്ള ശക്തികളെല്ലാം നമ്മളെ ബന്ധിപ്പിക്കുന്നതുമാണ്. മാശുച്ച് സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ, മാശുച്ച്, ഡോണ്ട് വറി അർജുന, നീ ദൈവിക സമ്പത്തോടുകൂടി ജനിച്ചവനാണ്. മ്യൂട്ട് ചെയ്യുക എല്ലാവരും. ആരാണ് അൺമ്യൂട്ട് ചെയ്തിരിക്കുന്നത്? ഹരേ കൃഷ്ണ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ് പാണ്ഡുനന്ദന. ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. മാശുച്ച്, മാശുച്ച് എന്ന് പറഞ്ഞ ഡോണ്ട് വറി. അഭിജാതോസി പാണ്ഡവ, നീ ജനിച്ചിരിക്കുന്നത് ദൈവിക ഗുണങ്ങൾ കൊണ്ടാണ് അർജുന. ഇനി ഇന്നലെ പറഞ്ഞു ക്ഷരശ്ചാക്ഷര ഏവച്ച്, ഇന്ന് പറയുന്നു ഭഗവാൻ രണ്ടു തരം ആളുകളുണ്ട്. ആരൊക്കെയാണ്? ദ്വൗഭൂത സർഗോ ലോകേസ്മിൻ, എല്ലാ ജീവജാലങ്ങളിലും രണ്ടു തരം ആളുകളുണ്ട്. ദൈവ ആസുര ഏവച്ച്, ഒന്ന് ദൈവികമായിട്ടുള്ളതും ഒന്ന് ആസുരികമായിട്ടുള്ളവരും. ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ദൈവിക ഗുണങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു അർജുന, ഇനി ഞാൻ അസുര ഗുണങ്ങളെ പറ്റിയാണ് പറയുന്നത്, നീ കേട്ടുകൊള്ളൂ. ഇത്രയും നേരം ഭഗവാൻ ദൈവിക ഗുണങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ദൈവിക ഗുണങ്ങൾ വായിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് നമ്മളിൽ ഉള്ളിൽ തന്നെ എന്തെല്ലാമാണ് ഇല്ലാത്തത് അതുണ്ടാക്കിയെടുക്കുക, ഉള്ളതെല്ലാം വർദ്ധിപ്പിക്കുക. അസുരമായിട്ടുള്ളതോ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര. ഇപ്പോഴുള്ള കലിയുഗത്തിലെ ആളുകൾക്ക് എങ്ങനെയാണ് എന്തെല്ലാം പറഞ്ഞു കൊടുത്താലും പ്രവൃത്തിം ച നിവൃത്തിം ച, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട അറിഞ്ഞുകൂടാ. ഡോണ്ടും ഡൂയും ഒന്നും അറിഞ്ഞുകൂടാ. എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടാത്തത്. ജനാന വിദുരാസുര, അങ്ങനെയുള്ളവരാണ് അസുരന്മായിട്ടുള്ള ഗുണങ്ങളുള്ളവർ. എന്നാൽ ശൗചം നാപ്പിച്ചാചാരം, അവർക്ക് ക്ലീൻലിനെസ് ഇല്ല, ആചാരമില്ല, അവർക്ക് സത്യമില്ല. തേഷു വിദ്യതേ, അവർക്ക് സത്യവുമില്ല, അവര് നുണയാ പറയുന്നത്. പ്രവൃത്തിച്ച നിവൃത്തിച്ച ജനാന വിദുരാസുര, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ നല്ല ആചാരമോ അവർക്കില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മള് മനസ്സിലാക്കുക. ആചാരം ആരോട് ചോദിച്ചിട്ടാ മനസ്സിലാക്കേണ്ടത്? നമ്മളുടെ വീട്ടിൽ തന്നെ എൽഡേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക, പുരോഹിതനോട് ചോദിച്ച് മനസ്സിലാക്കുക, ബാക്കിയുള്ളത് ഗുരുക്കന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് കുറെയൊക്കെ നമ്മള് ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്ത് ചെയ്യാം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. അസത്യമ പ്രതിഷ്ഠം തേ, അസത്യവും അപ്രതിഷ്ഠവുമാണ് ഈ ജഗതാഹുരനീശ്വരൻ. ഈ ജഗത്ത് എന്നുള്ളത് അവര് പറയുന്നത്, ഈ ജഗത്തിന് ഒരു ഈശ്വരനും ഇല്ല എന്നവര് പറയും. അസത്യമ പ്രതിഷ്ഠം തേ, ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം, എന്റെ അധ്യക്ഷതയിലാണ് ഈ പ്രകൃതി ഇതെല്ലാം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ ഇവരെന്താ പറയുന്നത്? അസത്യം, ജഗത്ത് എന്ന് പറയുന്നത് മിഥ്യയാണ് എന്നുള്ളതാണ് ഇവര് പറയുക. അസത്യമ പ്രതിഷ്ഠം, ഇതിനൊരു ബേസുമില്ല. ജഗതാഹുരനീശ്വരം ഈശ്വരം, ഈ ജഗത്തിനൊരു ഈശ്വരനുമില്ല. പരസ്പര സംഭൂതം, ഇത് മാൻ ആൻഡ് വുമൺ റിലേഷനിലൂടെ മാത്രം ഉണ്ടായിരിക്കുന്നതാണ് ഈ ജഗത്ത് എന്നാണ് അവര് പറയുന്നത്. കിം അന്യത് കാമഹൈതുകം, വേറൊരു കാരണവുമില്ല ഇതിനെന്ന് അവര് പറയുന്നത്. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് ഇവര് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്താ ചെയ്യുന്നത്? അവർക്ക് ഈ ഭൂമി എന്ന് പറയുന്നത് നശിപ്പിക്കാൻ യാതൊരു താമസവുമില്ല. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. एतां दृष्टिमवशब्दनष्टात्मनोल्पबुद्धयः भवन्त्युग्रकर्माण क्षयाय जतोहिताः
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. ഭഗവാൻ കലിയുഗത്തിന്റെ കാര്യമല്ല ശരിക്കും പറഞ്ഞാൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ കലിയുഗത്തിൽ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഭഗവാൻ കൗരവരെ കുറിച്ചാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ദ്വാപര യുഗമായിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന രാജാക്കന്മാരെ പറ്റിയും ഒക്കെയാണ് ഭഗവാൻ പറയുന്നത്. പൗണ്ഡ്രക, വാസുദേവൻ അതുപോലെയുള്ള ധാരാളം രാജാക്കന്മാരുണ്ടായിരുന്നു, ഭഗവാന് ഓപ്പോസിറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ. അതിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. പൗണ്ഡ്രകൻ എന്ന് പറഞ്ഞ രാജാവ് കശരാജാവിന്റെ സുഹൃത്തായിരുന്നു. പക്ഷേ ഭഗവാനെ പോലെ തന്നെ ശംഖ, ചക്രം, കിരീടം ഇതൊക്കെ വെച്ച് ഞാനാണ് കൗസ്തുഭമൊക്കെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള കൗസ്തുഭമൊക്കെ നെഞ്ചിൽ വെച്ചിട്ട് ഞാനാണ് വാസുദേവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് ദൂതനെ വിട്ടു. ഞാനാ വാസുദേവൻ, നീ നിന്റെ ഈ ഇതൊക്കെ ശംഖും ചക്രവും എല്ലാം താഴെ വെക്കും, ഞാനാണ് ശരിയായ വാസുദേവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനാണെങ്കിലോ ചിരിക്കുകയും ചെയ്തു ഇത് കേട്ടിട്ട്. പക്ഷേ ഭഗവാൻ ആ പൗണ്ഡ്രകന് പൗണ്ഡ്രക വാസുദേവൻ എന്ന് പേരിട്ടിരിക്കുന്ന അയാൾക്ക് ഭഗവാൻ മോക്ഷം തന്നെ കൊടുത്തു. എന്തുകൊണ്ടാ? ഭഗവാന്റെ തന്നെ രൂപത്തിൽ അയാൾ ആഹ്ലാദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഭഗവാന്റെ രൂപത്തിലാണ് സ്വന്തം ആ പീതാംബരമൊക്കെ കൊടുത്ത് വനമാലയൊക്കെ ഇട്ട് അതേ രൂപത്തിലായാലും നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അയാൾക്ക് മോക്ഷം കൊടുത്തു. ഭഗവാൻ തന്നെയാ സുദർശന ചക്രം ഉപയോഗിച്ച് അയാളെ കൊന്നത്. എന്നിട്ട് അതിനുശേഷം കാശി രാജാവ് ഫ്രണ്ടാണ്. കാശി രാജാവ് ദേഷ്യം കൊണ്ട് അന്വേഷിച്ചു വന്നു പൗണ്ഡ്രകനെ കൊന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക്. എന്നിട്ട് കാശി രാജാവിന്റെ ശിരസും ഇത് സുദർശന ചക്രം കൊണ്ട് അറുത്ത് കാശി രാജ്യത്തെ തന്നെ കൊണ്ടിട്ടു ഭഗവാൻ. എന്നിട്ട് കാശി രാജ്യത്തെ കൊണ്ടിട്ടപ്പോഴേക്കും സുദക്ഷിണൻ എന്ന് പറഞ്ഞ ആ കാശി രാജാവിന്റെ പുത്രൻ എന്നിട്ട് എല്ലാ ബ്രാഹ്മണരുടെയും സഹായത്തോടുകൂടി കൃഷ്ണനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഒരു അഗ്നി ഉജ്ജ്വലിപ്പിച്ചു. എന്നിട്ട് ആ അഗ്നിയെ ദ്വാരകയിലേക്ക് വിട്ടു. ആ ദ്വാരകയിൽ പോയപ്പോഴേക്കും ഭഗവാന്റെ അഗ്നി, ഭഗവാന്റേതായിട്ടുള്ള വൈഷ്ണവ അഗ്നി, ശിവന്റെ അഗ്നി, ശിവനാണ് കാശിയിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശിവന്റെ അഗ്നിയാണത്. അപ്പം ശിവന്റെ അഗ്നിയെ തിരിച്ച് പായിച്ചു. എന്നിട്ട് ആ സ്വന്തം കാശി രാജ്യം മുഴുവനും സുദക്ഷിണനെ ഉൾപ്പെടെ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നശിപ്പിച്ചു. അപ്പം ഭഗവാൻ അറിയാം ഇതൊക്കെ ഇങ്ങനെയാണ് എന്നുള്ളത്. ആ സമയത്തുണ്ടായിരുന്ന രാജാക്കന്മാരെ പറ്റിയാണ് ഭഗവാൻ ഇത് പറയുന്നത്. കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു എന്ന് പറയുന്നത്. മഹാശ്രീ ദുഷ്പൂരം ദംഭമാനമദാൻവിത മോഹാഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തെ ശുചിവ്രതാഃ. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാൻവിത. അടക്കാനാവാത്ത കാമം കൊണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി മോഹാഗൃഹീത്വാ സദ്ഗ്രാഹാൻ വ്യാമോഹിതരുമായിട്ടുള്ള അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി പ്രവർത്തന്തെ ശുചിവ്രതാഃ, അശുചിവ്രതാഃ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, വൃത്തിഹീനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നു. ഇതിൽ കാണുന്നത് ദക്ഷ പ്രജാപതിയാണ്. ഭഗവാൻ ശിവന്റെ അമ്മയച്ചനാണ്, ദേവിയുടെ അച്ഛനായിട്ടുള്ള ദക്ഷ പ്രജാപതി. ദക്ഷൻ എന്ന് പറഞ്ഞ ബ്രഹ്മാവിന്റെ പുത്രൻ തന്നെയാണ്. പ്രജാപതികൾക്ക് ആധിപത്യം കൊടുത്തത് കൊണ്ട് തന്നെ രുദ്രന്മാർക്കും ഈ ദക്ഷ പ്രജാപതിക്ക് തന്നെയാണ് ആധിപത്യം. അതുകൊണ്ട് തന്നെ സതീദേവിക്ക് സ്വന്തം തനിക്ക് താഴെയുള്ള ആളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സതീദേവി തപസ് ചെയ്തുകൊണ്ട് അവസാനം കല്യാണം കഴിക്കുകയാണ് ഉണ്ടായത് ശിവനെ. എന്നിട്ട് ഒരു ദിവസം വൈരാഗ്യം പക്ഷെ ദക്ഷന്റെ മനസ്സിൽ നിന്നും പോകുന്നില്ല. ഒരു ദിവസം ഒരു വലിയ യാഗം നടന്നു. ആ യാഗത്തിൽ എല്ലാ ദേവന്മാരും വന്നു. ശിവൻ ഉണ്ടായിരുന്നു, മഹാവിഷ്ണു ഉണ്ടായിരുന്നു, ബ്രഹ്മാവ് ഉണ്ടായിരുന്നു. എല്ലാവരും ദേവന്മാരും ഋഷിമാരും എല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് ദക്ഷൻ തന്റെ പ്രജാപതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ഗർവോടുകൂടി ആ യാഗശാലയിൽ പ്രവേശിച്ചു. എന്നിട്ട് പ്രവേശിച്ച സമയത്ത് എല്ലാവരും മഹാവിഷ്ണുവും ബ്രഹ്മാവും ഒഴികെയുള്ളവരും, ശിവൻ ഒഴികെയുള്ളവരെ എഴുന്നേറ്റ് നിന്നു. അപ്പൊ മഹാവിഷ്ണുവും ബ്രഹ്മാവും എഴുന്നേറ്റില്ല എന്ന ദക്ഷന് പ്രോബ്ലം ഒന്നുമില്ല. ശിവൻ എഴുന്നേറ്റില്ല, എന്റെ കീഴിലാണ് രുദ്രന്മാർ എന്ന് പറഞ്ഞിട്ട് ദക്ഷൻ ദേഷ്യം വന്നു ദക്ഷന്. ശിവനാണെങ്കിലോ ആത്മാരാമനായിട്ടിരുന്ന് ഹരേ രാമ ജപിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ശിവനെ കുറെ നേരം നിന്ന് ചീത്ത വിളിച്ചപ്പോഴേക്കും ശിവൻ അവിടുന്ന്, നീ ആരാണ്? ശ്മശാനവാസിയാണ്, എന്റെ മകളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയി ദുരിതപ്പെടുത്തുന്നു, പൂമെത്തയില് കിടക്കേണ്ട സതീദേവിയാണ്, ഇപ്പൊ നിന്റെ കൂടെ ശ്മശാനത്തിൽ വസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ അധികം പറഞ്ഞു. അതിനുശേഷം ശിവൻ എഴുന്നേറ്റ് പതുക്കെ പോയി. അവിടുന്ന് യാതൊന്നും തിരിച്ചു പറയാതെ പോയി സ്വന്തം കൈലാസത്തിലേക്ക്. എന്നിട്ട് നെക്സ്റ്റ് ടൈം കുറച്ചു നാള് കഴിഞ്ഞപ്പോഴേക്കും ഇവരെ എല്ലാവരെയും വീണ്ടും
വിളിച്ചു ദക്ഷൻ. എന്നിട്ട് വലിയൊരു യാഗം നടത്തി. അതില് ശിവനെയും സതീദേവിയും ഒഴിച്ച് ബാക്കി എല്ലാ മക്കളെയും എല്ലാവരെയും വിളിച്ചു. എന്നിട്ട് സതീദേവി കൈലാസത്തില് പുറത്തിരിക്കുന്ന സമയത്ത് നോക്കിയപ്പോഴെന്താ, എല്ലാ സ്ത്രീകളും എല്ലാ സിസ്റ്റേഴ്സും എല്ലാവരും നല്ല നല്ല ആഭരണങ്ങളും നല്ല നല്ല വസ്ത്രങ്ങളും ഒക്കെ ഉടുത്ത് പെറ്റ്സിനെയൊക്കെ കൊണ്ടുപോകുന്നു. കുറേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് പോകുന്നത് പോലെ വിമാനത്തിലൊക്കെ ഇരുന്ന് സ്വന്തം വാഹനങ്ങളിൽ ഇരുന്ന് പോകുന്നു. എവിടേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ അച്ഛന്റെ വീട്ടിലേക്കാണ്, നമ്മൾ അവിടെ യാഗം നടത്തുന്നുണ്ടല്ലോ, അച്ഛൻ വിളിച്ചിട്ടുണ്ട്, ദേ ഇതൊക്കെ അച്ഛൻ തന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അവര് കാണിക്കുകയും ചെയ്തു, ആഭരണങ്ങളും വസ്ത്രങ്ങളും ഒക്കെ. എന്നിട്ട് അവര് ഹാപ്പി ആയിട്ട് പോകുന്നത് കണ്ടിട്ട് മാനുഷിയാണ് സതീദേവി, മനുഷ്യഭാവമാണ്. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിനോട് പോയി പറഞ്ഞു, രുദ്രനോട് പോയി പറഞ്ഞു, എനിക്കും പോണം, അച്ഛൻ യാഗത്തിന് വിളിച്ചില്ലെങ്കിലും പോണം എന്ന് പറഞ്ഞു. ശിവൻ പറഞ്ഞു, നമ്മളെ അവിടെ പോയാൽ അപമാനിക്കുകയുള്ളൂ, കഴിഞ്ഞത് മറന്നിട്ടില്ലേ, മറന്നോ എന്ന് ചോദിച്ചു. അപ്പോ സതീദേവി എന്നാലും പറഞ്ഞു, നമ്മളെ വിളിച്ചില്ലെങ്കിൽ പോലും അച്ഛന്റെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് അവകാശമുണ്ട് എന്നൊക്കെ. ശിവൻ വീണ്ടും പറഞ്ഞു, അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ മരണം വരെ സംഭവിക്കും, നമ്മളെ അപമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മരിച്ചാൽ മതി എന്ന് തോന്നും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സതീദേവി പോകാൻ റെഡിയായ സമയത്ത് സിംഹങ്ങളെ കൂട്ടിയ വണ്ടിയൊക്കെ ആയിട്ട് ഭഗവാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം നന്ദിയും ഭൂതഗണങ്ങളും എല്ലാം കൂടിയിട്ട് അവിടെ പോയപ്പോഴെന്താ, രുദ്രന് ഭാഗം സമർപ്പിച്ചിട്ടില്ല എന്ന് കണ്ടു സതീദേവി. എന്നിട്ട് അച്ഛനോട് 2 വാക്ക് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു 2 വാക്ക്. എന്തുകൊണ്ട് അച്ഛനെ രുദ്രനെ അപമാനിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഇനി ഞാൻ തിരിച്ചു പോകുന്നില്ല, എന്നെ ദാക്ഷായണി എന്ന് വിളിച്ച് ചിലപ്പോ ശിവൻ കളിയാക്കിയാലോ, എനിക്ക് ദാക്ഷായണി എന്ന പേര് വേണ്ട, അച്ഛന്റെ മകളായിട്ട് ഞാൻ അറിയപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് ആത്മാഹുതി ചെയ്തു. ആത്മാഹുതി ചെയ്തപ്പോ ഭൂതഗണങ്ങൾക്കൊക്കെ ദേഷ്യം വന്നു. എന്നിട്ട് അവരെ യാഗം അലങ്കോലമാക്കി. എന്നിട്ട് നാരദ മഹർഷി ഓടിപ്പോയിട്ട് ശിവനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശിവനാണെങ്കിലോ വളരെയധികം കരഞ്ഞുകൊണ്ട് ഓടി വന്നു. സതീദേവിയുടെ ശരീരം എടുത്തിട്ട് താണ്ഡവം തുടങ്ങി, ദേഷ്യവും സങ്കടവും ഒക്കെ. എന്നിട്ട് സതീദേവിയുടെ താണ്ഡവം, ആ ശരീരം എടുത്തുകൊണ്ട് പൊക്കി താണ്ഡവം തുടങ്ങിയ സമയത്ത് മഹാവിഷ്ണു വന്നിട്ട് സതീദേവിയുടെ ശരീരം പതുക്കെ സുദർശന ചക്രം കൊണ്ട് ഓരോ കഷ്ണങ്ങളാക്കാൻ തുടങ്ങി. ശിവനാണെങ്കിലോ താണ്ഡവത്തിന്റെ ജസ്റ്റ് ഒരു സെക്കൻഡ് മാത്രമാണ് ഭൂമിയിലേക്ക് കാല് ഊന്നുന്നത്. ആ സമയത്താണ് സുദർശന ചക്രം ഉപയോഗിക്കാൻ പറ്റുക. എന്നിട്ട് അങ്ങനെ ചെയ്ത് 54 സ്ഥലങ്ങളിലായിട്ട് സതീദേവിയുടെ ശരീരം ഇട്ടു. അതാണ് 54 ശക്തി പീഠങ്ങളായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അപ്പം അവസാനം ശിവന്റെ അവിടെ നിന്ന് ശിവൻ വീരഭദ്രനെ പറഞ്ഞു വിട്ടു യാഗം അലങ്കോലമാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീരഭദ്രൻ വന്നിട്ട് യാഗം അലങ്കോലമാക്കിയതിനു ശേഷം ദക്ഷനെ പിടിച്ചുകൊണ്ടുവന്നു. ദക്ഷൻ ഓടിപ്പോയി പേടിച്ചിട്ട്. ദക്ഷനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് യാഗ പശുവിനെ പോലെ തലയിങ്ങനെ തിരിച്ചിട്ട് തലയെടുത്തിട്ട് ഹോമിച്ചു. എന്നിട്ട് ഭഗവാൻ ശിവൻ, അപ്പം എല്ലാവരും പറഞ്ഞു ഭഗവാൻ ശിവനോട് അത് പാടില്ല, ദക്ഷന് ശരീരം കൊടുക്കൂ, പ്രജാപതികൾക്ക് ആധിപത്യമുള്ളതാണ് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ ഉറങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും ഒരു ആനിമലിന്റെ തല എടുത്തുകൊണ്ട് വരൂ എന്ന് പറഞ്ഞ് ആടിന്റെ തല കൊണ്ടുവന്നിട്ട് ദക്ഷന് പിടിപ്പിച്ചു. അതിനുശേഷം ദക്ഷന് മനസാന്തരമുണ്ടായി. അവസാനം ധാരാളം ശ്ലോകങ്ങളൊക്കെ ചൊല്ലി ശിവനെ ആരാധിക്കുകയും ചെയ്തു. ആ ദക്ഷൻ എഴുതിയിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ വായിച്ചാൽ തന്നെ അറിയാം, ദക്ഷന്റെ തല എന്ന് പറയുന്നത് ആടിന്റെ തലയാണ്. അതില് ലാസ്റ്റ് വരുന്നത്, എല്ലാ ശ്ലോകങ്ങളിലും വരുന്നത് മേമേ എന്നുള്ള വേർഡാണ്. ആടെന്താ ചെയ്യുക, മേമേ എന്നല്ലേ കരയുക. ഇപ്പം ദക്ഷന്റെ സ്തുതി ഫുള്ള് മേമേ എന്ന് തീരുന്ന രീതിയിലാണ്. അപ്പം ഭഗവാൻ ശിവന്റെ തലയിൽ നിന്നും സതീദേവി പോയി കഴിഞ്ഞപ്പോഴേക്കും, ആ ശരീരം മുഴുവനും പോയി കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ അങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിലത്തിരുന്നു. എന്നിട്ട് ഭഗവാൻ നോക്കി, ശിവൻ നോക്കി എല്ലായിടത്തേക്കും. അപ്പോ സതീദേവിയുടെ പ്രൈവറ്റ് പാർട്ട് ഇങ്ങനെ ഭൂമിയിലേക്ക് ഇങ്ങനെ പോകുന്നത് കണ്ടു. ആസാമിലെ കാമാഖ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ശിവൻ ഓടിപ്പോയിട്ട് അതെടുത്തിട്ട് ഭഗവാന്റെ തലയിൽ ഇങ്ങനെ വെച്ചു. എന്നിട്ട് അവിടെ തന്നെ തപസ് ചെയ്തുകൊണ്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാമാഖ്യക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളത് അമ്മയുടെ ഗർഭപാത്രവും ആ ഉദരവുമാണ് അവിടെ ഉള്ളത്. കാമാഖ്യ എന്ന് പറയുന്ന പ്രൈവറ്റ് പാർട്ട് എപ്പോഴും ദേവിക്ക് അവിടെ പീരീഡ്സ് വരുന്നുണ്ട്. അവിടെ എല്ലാ റിവേഴ്സും ലേഡീസ് ഫോമിലാണ്, ഗംഗ, യമുന, കാവേരി, കൃഷ്ണ, ഗോദാവരി, ഗോമതി. പക്ഷെ അവിടെ മാത്രം പുരുഷ രൂപത്തിലാണ് നദിയുള്ളത്. ബ്രഹ്മപുത്ര എന്ന പേരിലാണ് അവിടെ ഉള്ളത്. ഇപ്പൊ സതീദേവിയുടെ ഈ കാമാഖ്യയിലെ ദേവിക്ക് പീരീഡ്സ് വരുന്ന സമയത്ത് ബ്രഹ്മപുത്ര റിവർ റെഡിഷ് ആയിട്ടിരിക്കും, പേടിയാവും കാണുമ്പോൾ. അവിടെ അമ്പലം 3 ദിവസം അടച്ചിട്ടിരിക്കും. എന്നിട്ട് വർഷത്തിലൊരിക്കലാണ് അംബുബാച്ചി എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവല് വർഷത്തിലൊരിക്കൽ അവിടെ നടക്കും. അപ്പൊ ഇതൊക്കെയാണ് നമ്മള് ദക്ഷയാഗം എന്ന പേരില് കേട്ട സ്റ്റോറി, ഭാഗവതത്തിലുണ്ട് സ്റ്റോറി. ഓക്കെ, ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് അവർ പറയുന്നു.
സ്വന്തം സെൻസ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെയും കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അനാവശ്യമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. കേരള പൊളിറ്റിക്സിൽ നോക്കിയാൽ നമ്മൾക്കറിയാം ഇതെങ്ങനെയാണ് ഈ ലൈഫ് എന്നുള്ളത്, എങ്ങനെയാ മെറ്റീരിയൽ ലൈഫിൽ അസുര സ്വഭാവികൾ എവിടെയൊക്കെയാണ് എന്നുള്ളത്. ഇതിൽ കാണുന്നത് വസുദേവരും ദേവകി ദേവിയുടെയും കല്യാണം കഴിഞ്ഞ ദിവസം കംസൻ സ്വന്തം സഹോദരനാണ് ദേവകി ദേവിയുടെ സ്വന്തം ഇത് സ്വർണ്ണ തേരിലാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. പക്ഷേ ആ സമയത്ത് അശരീരി ഉണ്ടായി. ഈ ദേവകി ദേവിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രൻ നിന്നെ സംഹരിക്കും എന്ന് പറഞ്ഞ അശരീരി ഉണ്ടായി. അതുകൊണ്ട് തന്നെ തലമുടിക്ക് കുത്തിപ്പിടിച്ചു ദേവകി ദേവിയുടെ. എന്നിട്ട് ശിരസ് അറുക്കാനായിട്ട് വാള് എടുത്തു ഉയർത്തിയ സമയത്ത് വസുദേവര് പറഞ്ഞു, എന്റെ എല്ലാ മക്കളെയും നിന്നിലേക്ക് സമർപ്പിക്കാം കംസ, നീ എന്റെ ഭാര്യയെ വെറുതെ വിടൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ കംസൻ വിട്ടു. അതിനുശേഷം കംസൻ 8 കുട്ടികൾ ഉണ്ടായപ്പോഴും ആദ്യത്തെ 6 കുട്ടികളെയും കംസൻ വധിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഭഗവാൻ സംഘർഷനായിട്ട് ബലരാമസ്വാമിയായിട്ട് രോഹിണി ദേവകി ദേവിയുടെ ഉദരത്തിൽ നിന്ന് സംഘർഷണം കൊണ്ട് രോഹിണി ദേവിയുടെ ഉദരത്തിലേക്ക് പോയത്. അതുകൊണ്ട് സംഘർഷണൻ എന്ന പേര് വന്നത്. അതിനുശേഷം ആണ് ഭഗവാൻ ദേവകി ദേവിയിലെ പിറവിയെടുത്തത്. അതിനുശേഷം നമുക്കറിയാം കംസനെ വധിച്ചതും ഒക്കെ ഭഗവാൻ സംഭവാമി യുഗേ യുഗേ എന്തുകൊണ്ടാ പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾക്കനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാത്തിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കൾ ഉണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവരജ്ഞാനത്താൽ വ്യാമോഹിതരാകുന്നു. ഇതില് കാണുന്നത് പാണ്ഡവരുടെ ഇതാണ്. കൗരവര് എന്തെല്ലാം അവര് ചെയ്തു, അവർ അവസാനം ചൂത് കളിയിൽ തോൽപ്പിക്കുകയും കൂടി ചെയ്തു. എന്നിട്ട് ദ്രൗപദി ദേവിയെയും വശത്താക്കി, ദ്രൗപദി ദേവിയെയും ചൂത് കളിയിൽ അവർ ജയിച്ചു. അതിനുശേഷം വസ്ത്രാപഹരണം തുടങ്ങിയ സമയത്ത് ദ്രൗപദി എല്ലാവരെയും നോക്കി, എന്നെ ഹസ്ബൻഡ് 5 പേരുണ്ട്, അവരെ രക്ഷിക്കും, അതല്ലെങ്കിൽ ഇത് ബാക്കിയുള്ളവരെന്നെ രക്ഷിക്കും, ഭീഷ്മദേവനുണ്ട്, ദ്രോണാചാര്യരുണ്ട് എന്നെല്ലാം വിചാരിച്ചു. പക്ഷെ ആരും രക്ഷിച്ചില്ല. അവസാനം ആരുമില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ ശരണാഗതി ചെയ്യുക. ശരണാഗതി നമസ്കാരം എങ്ങനെയാ? 2 കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ഹേ ഗോവിന്ദ എന്ന് വിളിച്ചു. ആ സമയത്ത് ഭഗവാൻ വസ്ത്രത്തിന്റെ അവതാരമായിട്ട്, വസ്ത്രാവതാരം എന്ന ഭഗവാൻ പറയുന്നത് അതിന്. അപ്പം വസ്ത്രമായിട്ട് ഭഗവാൻ മാനം രക്ഷിച്ചതാണ് ദ്രൗപദി ദേവിയുടെ ഈ കാണുന്നത്. അപ്പം അസുരന്മാരാണ് ബാക്കിയുള്ള കൗരവന്മാരൊക്കെ. ദ്രൗപദിക്ക് എന്താ ഇങ്ങനെ ഉണ്ടായത്? ദ്രൗപദി പുരുഷോത്തമ മാസത്തില് ആ സമയത്ത് വളരെയധികം സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. എന്നിട്ട് അച്ഛനും അമ്മയും, ആകെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അച്ഛനും കൂടി മരിച്ചുപോയി കഴിഞ്ഞപ്പോഴേക്കും ഇനി ആരുണ്ട് എനിക്ക് എന്നുള്ള വിഷമത്തിൽ ഇരുന്ന സമയത്ത് ദ്രൗപദിയോട് ദുർവാസ മഹർഷി പറഞ്ഞു, നീ പുരുഷോത്തമ മാസത്തെ ആരാധിക്കൂ എന്ന് പറഞ്ഞു. പുരുഷോത്തമ മാസം മലിനമാസമല്ലേ, ഞാൻ എന്തിനാ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ വൈഷ്ണവ അപരാധവും സംഭവിച്ചു. അവസാനം മഹർഷി തന്നെ പറഞ്ഞു, നീ തപസ്സു ചെയ്യൂ, എന്നിട്ട് ശിവനെ പ്രസാദിപ്പിക്കൂ എന്ന് പറഞ്ഞു. അവസാനം എനിക്ക് ആരുമില്ലല്ലോ എന്നുള്ള ആ വിചാരം കൊണ്ട് ദ്രൗപദി ആ പെൺകുട്ടി ഇങ്ങനെ ചോദിച്ചു, എനിക്കൊരു ഭർത്താവിനെ തരൂ ഭഗവാനെ, എനിക്കൊരു ഭർത്താവിനെ തരൂ എന്ന് 5 പ്രാവശ്യം പറഞ്ഞു. അതുകൊണ്ട് ഭഗവാൻ ശിവൻ 5 ഭർത്താക്കന്മാരെ അടുത്ത ജന്മത്തില് കൊടുത്തത്. ഓക്കെ. അനേക ചിത്തവിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഭഗവാൻ അവർക്ക് നരകവാസമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾക്ക് അറിയാവുന്ന സ്റ്റോറിയാണ്. ശിശുപാലന്റെ സ്റ്റോറി നമ്മൾ പറഞ്ഞതാണ്. ഒരു വിചിത്ര ശിശുവായിട്ട് ജനിച്ചതിന് ശേഷം കൃഷ്ണൻ എടുത്ത സമയത്ത് അതിന്റെ കൈയും കാലും ഒക്കെ പോയി. അവസാനം അത് നോർമൽ ശിശുവായിട്ട് മാറി. എന്നിട്ട് 100 പാപം വരെ ഞാൻ ക്ഷമിക്കാമെന്ന ഭഗവാൻ ആ ശിശുപാലന്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതനുസരിച്ച് 101ാമത്തെ പ്രാവശ്യം അപരാധം ചെയ്ത ശിശുപാലന്റെ ശിരസ് ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് അറുക്കുന്നതാണ്. എന്നിട്ട് ഭഗവാനായ ആ ശിശുപാലന് സായുജ്യ മുക്തിയാണ് കൊടുത്തത്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ
അനുഷ്ഠിക്കാറുണ്ട്. ഹിരണ്യകശിപു സ്വന്തം ശരീരം ഉപദ്രവിച്ചു കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമ ചേതസഹ, എല്ലാ ഇത് ശരീരത്തെ ഉപദ്രവിക്കരുത് എന്നാ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് ഭഗവത്ഗീതയിൽ തന്നെ. എന്നിട്ട് ശരീരത്തെ ഉപദ്രവിച്ചു അത്രത്തോളം ഫാസ്റ്റിംഗ് 1,00,000 വർഷം തപസ് ചെയ്തു ഭക്ഷണമൊന്നും ഇല്ലാതെ. എന്നിട്ട് എന്താ ചെയ്തത്? ശത്രുവിനെ നശിപ്പിക്കാനുള്ള വരങ്ങളാ ചോദിച്ചു വാങ്ങിച്ചത്. എന്നിട്ട് ലാസ്റ്റ് മൊമെന്റില് ഒരു വരം പോലും അയാൾക്ക് ഉപകാരമായിട്ട് വന്നില്ല. അതുപോലെ തന്നെ രാവണനും ശിവഭക്തനായിരുന്നു. എത്രയോ വരങ്ങളുണ്ട്, നാഭിയിലാണ് പ്രാണൻ സൂക്ഷിച്ചിരുന്നത്. എന്നിട്ട് കൂടി ലാസ്റ്റ് മൊമെന്റില് രാമൻ വന്നു. എന്നിട്ട് രാമൻ വന്നിട്ട് വധിക്കുകയാ ഉണ്ടായത് ലാസ്റ്റ് മൊമെന്റില്. അതുകൊണ്ടാ പറയുന്നത് ഡെമി ഗോഡ്സ് എന്ന് പറയുന്നത് നമ്മള് ധ്യാനിക്കുക, അവരോട് വിഷ്ണു ഭക്തി ചോദിച്ചു വാങ്ങിക്കുക. പക്ഷെ അവര് തരുന്ന വരങ്ങളൊക്കെ ഈ മെറ്റീരിയൽ ലൈഫിൽ തന്നെ തീരാനുള്ളതാണ്. ഇതില് ഭസ്മാസുരന്റെ സ്റ്റോറിയാണ്. ഭസ്മാസുരൻ എന്താ ചെയ്തത്? ഇരുന്ന് തപസ് ചെയ്തു കുറേ വർഷം, സ്വന്തം ശരീരത്തെ പോലും നോക്കാതെ. എന്നിട്ട് ലാസ്റ്റ് തലയെടുത്ത് ഹോമിക്കാറായപ്പോഴേക്കും ശിവൻ ഇതില് വന്നു, മുമ്പില് വന്നു. എന്നിട്ട് എന്താ വരം വേണ്ടത് എന്ന് ചോദിച്ചപ്പോ മണ്ടനായിട്ടുള്ള അയാള് ചോദിച്ചു വാങ്ങിച്ചത് എന്താ? ആരുടെയെങ്കിലും ശത്രുനാശമാണ് ഉദ്ദേശിക്കുന്നത്. ആരുടെയെങ്കിലും തലയിൽ കൈവച്ചാൽ അവരെ നശിക്കുക, അവരെ ഭസ്മമായി പോകട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? പാർവതി ദേവിയെ കണ്ടപ്പോഴേക്കും എനിക്കെന്നാ ഇത് പാർവതി ദേവിയെ വേണമെന്ന് പറഞ്ഞിട്ട് ശിവന്റെ പുറകെ ഓടാൻ തുടങ്ങി, തലയിൽ കൈവയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം മഹാവിഷ്ണു ഒരു ബ്രഹ്മചാരിയുടെ രൂപം എടുത്തിട്ട് വന്ന് പറഞ്ഞു, ശിവൻ നുണ പറയും ചില സമയത്ത്, നീ നിന്റെ തലയിൽ തന്നെ വെച്ച് നോക്കൂ, ശരിയാണോ എന്ന് നമ്മൾക്ക് നോക്കാം എന്ന് പറഞ്ഞപ്പോഴേക്കും അയാൾ തലയിൽ തന്നെ കൈ വെച്ചപ്പോഴേക്കും അയാള് ഭസ്മമായിട്ട് മാറി, ഭസ്മാസുരനായിട്ട് മാറി. അതുപോലെ തന്നെയാ ഇത് രാവണൻ ശിവനെ കാണാനായിട്ട് കൈലാസത്തിൽ പോയി. ശിവൻ പാർവതി ദേവിയുടെ കൂടെ വളരെ ഇന്റിമേറ്റ് ആയിട്ട് ഇരിക്കുന്ന സമയം നന്ദി പറഞ്ഞു, പുറത്തിരുന്നോളൂ വരും എന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യോ എന്ന് പറഞ്ഞപ്പോഴേക്കും വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല. എന്നിട്ട് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നു. എന്നിട്ടും ശിവൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താ രാവണൻ ചെയ്തത്? സ്വന്തം ചെറുകുടലും വൻകുടലും എടുത്തിട്ട് വീണ വായിച്ചു അവിടെ ഇരുന്നിട്ട്. എന്നിട്ട് മരിക്കാറായി, രക്തമൊക്കെ പോയിട്ട് ആ സമയത്ത് ബലപൂർവകം ശിവൻ വരേണ്ടി വന്നു. അങ്ങനെ നമ്മളിപ്പോ സത്യാഗ്രഹം ഒക്കെ ഇരിക്കുമ്പോൾ നമ്മള് ആവശ്യമില്ലാതെ നമ്മള് ആരെങ്കിലും ഉപദ്രവിച്ചുകൊണ്ട് എന്തെങ്കിലും സാധിക്കുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ ആസുരീ സ്വഭാവമാണ്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധമേവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കൊടുക്കുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ധർമ്മം എന്താണ് എന്ന് തന്നെ അവർക്ക് അറിയില്ല. അവര് ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും പറയും ആസുര സ്വഭാവികൾ. ഇതിൽ കാണിക്കുന്നത് പാലാഴി മഥനത്തിന്റെ സമയത്ത് പാലാഴിയിൽ നിന്ന് അമൃത് കിട്ടിയ സമയത്ത് രണ്ടാൾക്കും വേണമെന്ന് പറഞ്ഞ അസുരന്മാർ അമൃത കുംഭമെടുത്ത് ഓടാൻ തുടങ്ങിയ സമയത്ത് ഭഗവാൻ മോഹിനി വേഷം എടുത്തിട്ട് വന്നതാണ്. എന്നിട്ട് രണ്ട് കൂട്ടരെയും രണ്ട് പന്തികളിലായിട്ട് ഇരുത്തി എന്നിട്ട് വിളമ്പാൻ തുടങ്ങി. ദേവന്മാർക്ക് മാത്രം വിളമ്പിക്കൊണ്ട് കൊടുത്തു. അസുരന്മാർക്ക് അമൃത് കിട്ടിയാൽ എന്താ സംഭവിക്കുക? അതറിയാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് വിളമ്പിയില്ല. ആ സമയത്ത് സിംഹികയുടെയും ഈ അദിതിയുടെയും കശ്യപ മഹർഷിയുടെയും പുത്രിയായിട്ടുള്ള സിംഹികയുടെ മകൻ സ്വർഭാനു വന്നിട്ട് ഇവരുടെ സൂര്യന്റെയും ചന്ദ്രന്റെയും നടുവിൽ വന്നിരുന്നു. എന്നിട്ട് അമൃത് ഭുജിച്ചു. എന്നിട്ട് അമൃത് ഭുജിച്ച സമയത്തായിട്ട് അമരത്വം സംഭവിച്ചു. അപ്പൊ പക്ഷേ സൂര്യനും ചന്ദ്രനും കാണിച്ചു കൊടുത്തു എന്ത് ഇങ്ങനെ ഒരു അസുരനാണ് ഇരിക്കുന്നത് എന്ന് പുരികം കൊണ്ട് കാണിച്ചു കൊടുത്തു മോഹിനി ദേവിക്ക്. അപ്പം മോഹിനി സുദർശന ചക്രം ഉപയോഗിച്ച് അതിന്റെ ശിരസ് അറുത്തു. അതാണ് ശിരസും ബോഡിയുമായിട്ട് രാഹു കേതു ആയിട്ട് ഗ്രഹമായിട്ട് കൽപ്പിച്ചു. അതിന് മരണമില്ലാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തക്കം വാർത്ത് നിന്നത് സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്നത്. വിഴുങ്ങി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരീരവുമില്ല, ഈ കഴുത്തിന് താഴേക്ക് ശരീരമില്ല, അതല്ലെങ്കിൽ തലയും ഇല്ലാത്തത് കൊണ്ട് അത് കഴിച്ചു കഴിഞ്ഞ ഉടനെ പുറത്തേക്ക് വരികയും ചെയ്യും. അതിനെയാണ് നമ്മൾ ഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനെയും ചന്ദ്രനെയും മാത്രമേ അത് വിഴുങ്ങുന്നുള്ളൂ. അപ്പം ഇതാണ് മിത്തോളജിയാണ്, സയൻസ് അല്ല ഞാൻ ഇവിടെ പറയുന്നത്. താനഹം വിശദ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജശ്രമശുഭ ആസുരീശ്വയോനിഷു. ഈശ്യാലുക്കളും ദുർബുദ്ധികളുമായിട്ടുള്ള ഈ മനുഷ്യാധർമ്മന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികൾ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഭഗവാൻ എന്താ ചെയ്യുന്നത്? അസുരന്മാർക്ക് കൂടി മോക്ഷം കൊടുക്കുന്നുണ്ട്. ഭഗവാന്റെ കാരുണ്യമാണ്, ദയാനിധിയാണ്, ഭഗവാൻ കരുണാസാഗരമാണ്. അതുകൊണ്ട് തന്നെ 4 കുമാരന്മാരുണ്ട്. ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ്. മൈൻഡ് ബോൺ ആണ്, മൈൻഡിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് അവര്.
അപ്പം ഫസ്റ്റ് മൈൻഡ് ബോൺ ക്രിയേഷൻ ആണ് കുമാരന്മാർ. 5 വയസ്സുള്ള കുട്ടികളുടെ രൂപത്തിലുള്ള അവര് ഓൾവേസ് എല്ലാ നേരവും ശ്രീകൃഷ്ണ ശരണം മമ എന്ന് പറഞ്ഞുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പം അവരൊരു ദിവസം വൈകുണ്ഠത്തിലേക്ക് വന്നു ഭഗവാനെ കാണാനായിട്ട്. എന്നിട്ട് അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ജൈവജന്മാര് പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഇത്തിരി ദേഷ്യം വന്നു. ഇവരെന്താ മിണ്ടാണ്ട് പോകുന്നത്, ചോദിക്കാതെ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇത്തിരി ദേഷ്യം കാണിച്ചു. അവര് പുരികം കൊണ്ട് ദേഷ്യം കാണിച്ചു. അപ്പം ഇവർക്ക് ദേഷ്യം വന്നു അകുമാരന്മാർക്ക്. എന്നിട്ട് അവര് ശപിച്ചു, നിങ്ങള് വൈകുണ്ഠത്തിലിരുന്ന് ദേഷ്യം എന്ന് പറഞ്ഞ നെഗറ്റീവ് ഫീലിംഗ് കാണിക്കുകയോ, അപ്പൊ നിങ്ങള് ഭൂമിയിലേക്ക് പോയി അസുരന്മാരായിട്ട് ഭൂമിയിലേക്ക് പതിക്കട്ടെ എന്ന് പറഞ്ഞു. 3 ജന്മം എടുത്തതിന് ശേഷം ഭഗവാന്റെ കൈകൊണ്ട് തന്നെ മോക്ഷം കിട്ടിയതിന് ശേഷം നിങ്ങൾ വീണ്ടും ഇവിടെ എത്തും എന്ന് പറഞ്ഞ് ശാപമോക്ഷവും കൊടുത്തു. ഭഗവാനാണെങ്കിലോ ബ്രാഹ്മണരെ പറഞ്ഞതാണ്, കുമാരന്മാരെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഭഗവാൻ അത് തഥാസ്തു എന്ന് പറയുകയും ചെയ്തു. അവസാനം അതുകൊണ്ട് ഫസ്റ്റ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് അവർ ജനിച്ചു. അപ്പം ഹിരണ്യാക്ഷൻ വരാഹസ്വാമി വധിച്ചു, ഹിരണ്യകശിപുവിനെ നരസിംഹമൂർത്തിയായിട്ട് വന്ന് വധിച്ചു. അതിനുശേഷം രാമൻ വന്നിട്ട് കുംഭകർണനെയും രാവണനെയും വധിച്ചു. അവരായിട്ട് പിന്നീടുള്ള ജന്മം ഉണ്ടായത്. അതിനുശേഷം ദ്വാപരയുഗത്തിൽ അവര് ദന്തവക്രനും ശിശുപാലനുമായിട്ട് വന്നു. ഭഗവാന്റെ കസിൻസ് ആയിട്ട് ഭഗവാൻ തന്നെ അവരെ സുദർശന ചക്രം ഉപയോഗിച്ച് വധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ വൈകുണ്ഠത്തിൽ പോലും മോക്ഷമുണ്ടെങ്കിൽ കൂടി ക്ഷീണേ പുണ്യമർത്തിയ ലോകം വിശന്തി എന്ന് നമ്മൾ പറയുന്നത്. ഗോലോകധാമത്തിൽ പോയാൽ മാത്രമേ നമ്മൾ തിരിച്ചു വരാതിരിക്കുള്ളൂ. അതല്ലെങ്കിൽ എങ്ങാനും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്സ് സംഭവിച്ചാൽ ഷുവറായിട്ടും നമ്മൾ വീണ്ടും പതിക്കും. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമ പ്രാപ്തീവ കൗന്തെയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തി പുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് ഇവർ താഴ്ത്തപ്പെടുന്നു. താഴേക്ക് നരകലോകങ്ങളിൽ വരെ അവർ പതിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നു, ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ. നരകത്തിന് 3 ദ്വാരങ്ങളുണ്ട്, 3 കവാടങ്ങളുണ്ട്, ഡോറുണ്ട്. അർജുന, ആത്മാവിനെ നശിപ്പിക്കുന്നതാണത്. കാമവും ലോഭവും. അതുകൊണ്ട് തന്നെ തസ്മാത് ഏതത്രയം ത്യജതി, 3നെയും നമ്മൾ ഉപേക്ഷിക്കണം. എന്തൊക്കെയാണ് നരകത്തിന്റെ ദ്വാരങ്ങൾ, കവാടങ്ങൾ? കാമം, ക്രോധം, ലോഭം എന്ന് പറയുന്നത്. ഇത് 3ഉം ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ ആത്മാവിന്റെ അധപതനത്തിലേക്ക്, അല്ലെങ്കിൽ അത് വഴിതെളിക്കും. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധ സദാലോഭ തസ്മാത് ഏതത്രയം ത്യജേത്. വിമുക്ത കൗന്തെയ തമോദ്വാരേ സ്ത്രീഭിർനരഃ ആചരത്യാത്മനഃ ശ്രേയഃ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത ക്രമേണ പരമപദത്തിലെത്തും. 3 കാര്യങ്ങൾ മാത്രം ഉപേക്ഷിച്ചാൽ മതി. നമ്മളുടെ എന്താണ് നമ്മളിലുള്ള നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ്, അതിലേറ്റവും കൂടുതൽ ഇതെന്തിനാണ്? കാമം, ക്രോധം, ലോഭം എന്ന് പറയുന്നതിന്. അത് 3ഉം നമ്മൾ ഉപേക്ഷിക്കുക. അതാണ് നമ്മളുടെ ശത്രു എന്ന് പറയുന്നത്. പുറത്തുള്ള ശത്രു അല്ല, നമ്മളുടെ ശത്രു എന്ന് പറയുന്നത് കാമക്രോധ ലോഭങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഉപേക്ഷിക്കണം. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം ജീവിതം പരിശുദ്ധമായി തീരും. പിന്നീട് നമുക്ക് വൈദിക ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയും. എന്നിട്ട് നമുക്ക് ആധ്യാത്മിക ഉന്നതിയിലേക്ക് വരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. ഇനി ഭഗവാൻ പറയുന്നു, യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരകഃ ന സിദ്ധിം അവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യ പ്രാപ്തിയോ സുഖം പോലുമോ നേടാനാകില്ല. ഭഗവാൻ പറയുന്നിരിക്കുന്ന കാര്യങ്ങളിൽ അല്ലാതെ നമ്മളുടെ ഇഷ്ടപ്രകാരം നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് യാതൊരു വിധത്തിലുള്ള പരിപൂർണതയും ഉണ്ടാകില്ല. ഭഗവാൻ തന്നെ പറയുന്നു, ശാസ്ത്രം വിധിമുത്സൃജ്യ, ശാസ്ത്രം അനുസരിച്ച് പ്രവർത്തിക്കുക. എന്താണ് ശാസ്ത്രം? 4 വേദങ്ങളും 108 ഉപനിഷത്തുകളും പിന്നെ ബാക്കിയുള്ള 18 പുരാണങ്ങളും ഉപപുരാണങ്ങളും കൂടി ചേർന്നതാണ് നമ്മളുടെ ശാസ്ത്രം എന്ന് പറയുന്നത്. ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഉന്നതി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സുഖം പോലും ഉണ്ടാകില്ല. ഇതൊക്കെ ആരാ നമ്മളെ പഠിപ്പിക്കുക? നമ്മളെങ്ങനെയായി വേദങ്ങളൊക്കെ ഇരുന്ന് പഠിക്കുക? ഗുരുമുഖത്ത് നിന്ന് നമ്മൾ പഠിക്കുക. അപ്പൊ ഗുരു എന്താ പറഞ്ഞു തരുന്നത് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കൃഷ്ണൻ വന്ദേ ജഗദ്ഗുരും ഭഗവാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗവത്ഗീതയിൽ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടാത്തത്.
അപ്പം ആദ്യം സത്യയുഗത്തില് ഇത് ഹിരണ്യാക്ഷൻ ഒരു പ്ലാനറ്റിലായിരുന്നു, വരാഹസ്വാമി വേറൊരു പ്ലാനറ്റിലായിരുന്നു. അതേസമയം വീണ്ടും രാമരാവണ യുദ്ധത്തിന്റെ സമയത്ത് ജസ്റ്റ് 2 കൺട്രീസിലായിരുന്നു. അതിനുശേഷം മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് സെയിം ഫാമിലിയിലായിരുന്നു ശത്രുക്കൾ എന്ന് പറയുന്നത്. ഇന്നാണെങ്കിലോ നമ്മളിൽ തന്നെയാണ് അസുരവും ദൈവികവുമായിട്ടുള്ളത്. കലിയുഗത്തിൽ നമ്മളിൽ തന്നെയാണ് അതുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നു തസ്മാ ശാസ്ത്രം പ്രമാണം ജെ, അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തെ പ്രമാണമായി കരുതി കാര്യാകാര്യ വ്യവസ്ഥിതോ, എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടാത്തത് എന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തോമിഹാർഹസി, ഈ നിബന്ധനകൾ പഠിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ ശാസ്ത്രത്തിലൂടെ പറയുന്നത് മാത്രമേ നമ്മൾ പ്രവർത്തിക്കാവൂ. തസ്മാ ശാസ്ത്രം പ്രമാണം ജെ കാര്യാകാര്യ വ്യവസ്ഥിതോ, നമ്മള് ശാസ്ത്രത്തെ പ്രമാണമായി കരുതി അതനുസരിച്ച് മാത്രം നമ്മൾ പ്രവർത്തിക്കുക. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർ വേദ സംഹിതകൾക്ക് നൽകാവുന്നത്ര കൃഷ്ണജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് ഭഗവത് സേവനത്തിൽ എന്തെങ്കിലും സർവീസ് ചെയ്യുക, എന്നിട്ട് ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. അപ്പോൾ നമ്മളുടെ ഉള്ളെന്ന് പറയുന്നത് പ്യൂരിഫൈ ചെയ്ത് വരും. നമുക്കറിയാം ഇതെല്ലാം ചെയ്തിരിക്കുന്ന ആൾ വേദങ്ങൾ നന്നായി പഠിച്ചവനാണെന്ന് നമുക്ക് പറയാം. ഇതായിരുന്നു ഇന്നത്തെ 16th ലെസൺ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ദൈവാസുര സമ്പദ് വിഭാഗ യോഗം എന്ന് പറയുന്ന 16th ലെസൺ ആയിരുന്നു നമ്മളിപ്പോ ഫിനിഷ് ചെയ്തത്. ഓക്കെ, ഹരേ കൃഷ്ണ. നിങ്ങളുടെ അവസരം എന്തെങ്കിലും ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെ, ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾക്കിനി 2 ദിവസമേ ഉള്ളൂ ക്ലാസ്. ഇതുവരെ എന്നോട് ഒരു വാക്ക് പോലും പറയാത്തവർ എന്തെങ്കിലും പറയുക, സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പീരിയൻസോ എന്തെങ്കിലും ഒന്ന് പറയുക. പുതിയ സ്റ്റുഡൻസ്. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ എങ്ങനെയാ എനിക്ക് മനസ്സിലാവുക? ഞാൻ 1 hour ഇരുന്ന് എവിടെ ലെക്ചർ അടിച്ചിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞ ഞാൻ ഇതൊന്ന് LKG സ്റ്റുഡന്റ് ആയിരുന്നു, ആണ് ഇപ്പോഴും അല്ല. അപ്പൊ കേട്ട് തുടങ്ങിയപ്പോ കൂടുതൽ ഇത് കേൾക്കാനുള്ള ആഗ്രഹം എൻ്റെ ഉള്ളിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഭഗവത്ഗീതയുടെ ഇതുകൾ കേൾക്കാനുള്ള ആഗ്രഹം ഒരുപാട് വളർന്നു വന്നിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിന്റെ ക്ലാസ് എപ്പോ കേട്ടാലും മതിയാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഞാൻ ഇപ്രാവശ്യം കൂടി കേൾക്കാൻ ഒത്തിരി കേൾക്കാൻ തോന്നുന്നു. ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും തോന്നും അയ്യോ എന്നും വേറെ എന്തോ ഉണ്ട് മനസ്സിലാവേ ഇല്ല. അപ്പൊ തോന്നുന്നു അതും നല്ലതാണ് ഇതും നല്ലതാണ്. അപ്പൊ നല്ല മാതാജി നല്ല ഡീറ്റെയിൽ ആയി പറയുന്നോണ്ട് നല്ല രസമുണ്ട് കേൾക്കാൻ. അതെന്റെ ഡ്യൂട്ടി അല്ലേ മാതാജി. ഞാനത് ഫസ്റ്റ് ലെവൽ സ്റ്റുഡൻസിന് ഒരു ഡൗട്ട്സ് ഇല്ലാത്ത രീതിയിൽ ഞാൻ പഠിപ്പിക്കുക എന്ന് പറയുന്നത് എന്റെ ഡ്യൂട്ടിയാണ്. കേൾക്കുന്നവർക്കും ഒരു ഇത് വേണല്ലോ. അപ്പൊ അതുകൊണ്ടല്ലേ എല്ലാരും ഇങ്ങനെ, ചിലവരൊക്കെ എന്നെ പോലത്തെ ആൾക്കാരൊക്കെ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ കയറുന്ന നമുക്ക് കേൾക്കാൻ. സെക്കൻഡ് ലെവലിൽ കയറിയിട്ടില്ല. ഞാൻ കേറിയുണ്ട്. അതുകൊണ്ട് 2 ദിവസം കയറാൻ പറ്റിയില്ല, ഇന്നലെ മിനിയാന്നും. കാരണം സാറ്റർഡേ ഉണ്ടായിരുന്നില്ലല്ലോ, മാതാജിക്ക് വരാൻ പറ്റിയില്ലല്ലോ. ആ ബിസിന്റെ ഇതുണ്ടായിരുന്നല്ലോ, രാധാഷ്ടമിക്ക് ക്ലാസ് ഇല്ലായിരുന്നു. അപ്പൊ സൺഡേ മൺഡേ അപ്പൊ അത് കയറാൻ പറ്റില്ല. ആ 3 ക്ലാസ്സും പോയി. കേൾക്കാൻ നല്ലതുണ്ട്. നല്ല ക്ലാസ് ആണ് മാതാജി എടുക്കുന്നത്. നല്ലതന്നെ, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാവുന്നു, കൊറേയൊക്കെ മനസ്സിലാവുന്നു. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാ വേറെ ആരെങ്കിലും പറയൂ?
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണ വേറൊരു കുട്ടിയുണ്ട്, സുനീത എന്ന് പറഞ്ഞിട്ട്. ആ കുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. ആരെ പറഞ്ഞിട്ട്? സുനീത എന്ന് പറഞ്ഞിട്ട്. സുനീത എന്നാണ് ആ കുട്ടിയുടെ പേര്. എന്റെ സെയിം പേര് തന്നെയാണ്. എന്റെ പേര് സുനീത എന്നാണ്. ശരി. എനിക്ക് ക്ലാസ് തുടങ്ങിയ അന്ന് തൊട്ട് എനിക്ക് ത്രോട്ട് പെയിനും തലവേദനയായിരുന്നു. അപ്പൊ കുറെ ക്ലാസ് ഞാൻ കിടന്നും ഇരുന്നും ഒക്കെയാ കേട്ടത്. ഇപ്പോഴും എന്റെ ത്രോട്ട് ക്ലിയർ ആയിട്ടില്ല. ഞാൻ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നതൊക്കെ എഴുതിയെടുക്കാറുണ്ട്, മനസ്സിലാവണുണ്ട്. നല്ല ക്ലാസ് ആണ്. ഞാനിങ്ങനെ എനിക്ക് മൊബൈൽ ഫോൺ എന്റെ മകളുടെ ഞാൻ യൂസ് ചെയ്യണം. അപ്പൊ ഇത്രയും നാളും എന്നോട് ഇങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറയുമ്പോ എന്റെ കയ്യിൽ ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറെ കുറെ ആൾക്കാരോട് പറയും ചേര്. അപ്പൊ അവരാരും ചേരില്ല. അപ്പൊ എന്റെ മോളിപ്പോ ഇന്റേൺഷിപ്പിന് വന്നു. അപ്പൊ ഫോൺ ഇവിടെ എത്തി. അപ്പൊ എന്തായാലും 15 ദിവസത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാന്ന് കരുതി. ഇതിനു മുമ്പും ഞങ്ങളുടെ സംഘടനകളൊക്കെ വയ്ക്കുമ്പോ പോയി ചേർന്നെങ്കിലും ഇതുവരെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ല. അവരിങ്ങനെ ഓരോ സ്റ്റാൻസേഴ്സ് ആയിട്ട് എടുക്കാറ്. ഇപ്പൊ ഇതുപോലെ നമുക്കൊരു ക്യാപ്സൂൾ പോലെ ഒരിക്കലും ലഭിക്കാറില്ല. അപ്പൊ അത് മിക്കവാറും ഒന്നുമല്ല ഈ ഗുരു തിരിച്ചു പോകേണ്ടി വരും. അപ്പൊ നമുക്ക് അവിടെ വെച്ച് ബ്രേക്ക് ആയി പോകും. ഇതെന്തായാലും ഒരു നല്ല അനുഭവമാണ്, നല്ല ക്ലാസ് ആണ്. പെട്ടെന്നൊരു ക്യാപ്സൂള് നമുക്ക് കിട്ടും. പിന്നെ കൂടുതൽ മനനം ചെയ്യാൻ ഈശ്വരൻ അനുഗ്രഹിച്ചാൽ സാധിക്കുമായിരിക്കും. ഇതാണ് എന്റെ ഈശ്വരന്റെ അനുഭവം. അനുഗ്രഹം ഉള്ളത് കൊണ്ടല്ലേ മാതാജി അത് നമ്മളെ ഇങ്ങനെ കേൾക്കാനുള്ള ചാൻസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതന്നെ ഏറ്റവും വലിയ ഭാഗ്യല്ലേ മാതാജി, ഇങ്ങനെയൊക്കെ കേൾക്കാനും മാതാജിമാരെടുക്കുന്ന നമുക്കൊക്കെ കേൾക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ഞാനൊക്കെ ഗീതയുടെ ബുക്ക് വാങ്ങിച്ചിട്ട് ഒത്തിരി വർഷമായി. ഇന്ന് വരെ തുറന്നു നോക്കിയിട്ടില്ലാന്ന് തോന്നുന്നു. ഇപ്പൊ ഈ ക്ലാസ് തുടങ്ങിയപ്പോഴാണ് 2-3 വർഷമായിട്ട് വായിക്കാൻ തുടങ്ങിയത്. അതന്നെ മഹാഭാഗ്യല്ലേ. മാതാജിക്ക് എന്നും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഇങ്ങനെ ക്ലാസ് ഒക്കെ അങ്ങനെ മുന്നോട്ട് എടുക്കാനുള്ള. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇപ്പൊ നമ്മൾക്ക് ഡൗട്ട്സ് ഒന്നല്ലെങ്കിൽ ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ എറണാകുളത്ത് നിന്നാണ്. പ്രതിത ആണ് എന്റെ പേര്. അപ്പൊ എനിക്ക് എറണാകുളത്ത് ഇതുപോലെ ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടെമ്പിൾസോ അല്ലെങ്കിൽ ഗ്രൂപ്പ്സോ ഉണ്ടെങ്കിൽ അതൊന്ന് അറിയണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇതിനെ കുറിച്ച് ഇല്ലല്ലോ മാതാജി. ഗുരുവായൂർ അല്ലെങ്കിൽ തിരുവനന്തപുരത്തല്ലേ ഉള്ളൂ. ഞാൻ രേണു മാതാജിയോട് അതിന്റെ ആ അഡ്രസ് ഒക്കെ ഒന്ന് അയച്ചു തരാൻ പറയാം. രേണു മാതാജിയുടെ കയ്യിൽ അതിന്റെ അഡ്രസ് ഒക്കെ ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി. സത്സംഗങ്ങളുണ്ട് മാതാജി. അപ്പൊ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഫുള്ള് എല്ലായിടത്തും സത്സംഗം നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇന്ന് ഗ്രൂപ്പിൽ ഒന്ന് ഇട്ട് തരാം കേട്ടോ. ഹരേ കൃഷ്ണ. ഈ സത്സംഗം അതാണ് ഇസ്കോണിന്റെ തന്നെ നമുക്ക് ഭഗവത്ഗീത അവിടെ. അതെ. അപ്പം നമുക്ക് അവിടെ അവരുടെ കൂടെ ചേരുകയും നമ്മുടെ എല്ലാം ഇസ്കോണിന്റെ ഇത് തന്നെയാണ്. അപ്പൊ നമ്മളവിടെ ഭഗവത്ഗീത ഇങ്ങനെ പൂർണ്ണമായിട്ട് അവിടുത്തെ പഠിപ്പിക്കില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരാം. പിന്നെ നമുക്ക് എന്തെങ്കിലും അവർക്ക് സേവനം ചെയ്യണമെങ്കിൽ സേവനം ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പം ഈ ഇതിലാണെങ്കിലും നമുക്ക് അഡ്മിനായിട്ടും ഒക്കെ എല്ലാവർക്കും സേവനമൊക്കെ ചെയ്യണേ ചെയ്യാം കേട്ടോ, ഞങ്ങൾ ചെയ്യുന്ന പോലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യവാദജി. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ. രേണു മാതാജി ഇല്ലേ? ഉണ്ട് മാതാജി, പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് എന്റെ ബുക്കിനെ പറ്റി ഒന്ന് അന്വേഷിക്കാവോ? ഷുവർ മാതാജി, ഞാൻ തിരക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു മാതാജിക്ക് ഇന്നതേ കിട്ടിയതേ ഉള്ളൂ. മാതാജിക്കെല്ലാം മുമ്പ് ഓർഡർ ചെയ്തതാണ്, ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ. അപ്പം അവിടെ കുറച്ച് ഷോർട്ടേജ് വന്നുകൊണ്ടാണ്. അപ്പൊ ഉടനെ തന്നെ എല്ലാവർക്കും ബുക്ക് കിട്ടുമെന്ന് അറിയിച്ചിട്ടുണ്ട് അവിടുന്ന്. ഹരേ കൃഷ്ണ. എന്തായാലും മാതാജി എനിക്കൊന്ന് ഡീറ്റെയിലൂടെ അയച്ചു തരും കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. എനിക്കൊരു സംശയം. അപ്പൊ ഞാൻ ഇത് ഞാൻ സ്ഥിരമായിട്ട് കേക്കാമോ? ഞാൻ സ്ഥിരമായിട്ട് ചാൻഡ് ചെയ്യണത് നമഃശിവായാണ്. അപ്പൊ ഇത് നമ്മളിപ്പോ എങ്ങനെയാ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ. നമഃശിവായ ജപിക്കുന്നത് കുറയ്ക്കൊന്നും വേണ്ട മാതാജി. അതിന്റെ കൂടെ എക്സ്ട്രാ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ആഡ് ചെയ്താൽ മതി. ഒരു മാലയോ ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ആഡ് ചെയ്താൽ മതി.
ആരാണ് ഭഗവാൻ എന്നുള്ളത് ഇപ്പൊ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതനുസരിച്ച് മുമ്പോട്ട് പോവുക. കൃഷ്ണനാമം ജപിക്കുക. രാധാകൃഷ്ണനോ കൃഷ്ണ കൃഷ്ണനോ ഒക്കെ ജപിക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ചെയ്യുന്നത് കുറയ്ക്കൊന്നും വേണ്ട, ചെയ്യുന്നതൊക്കെ ചെയ്തോളൂ. എല്ലാ അമ്പലങ്ങളിലൊക്കെ പോവാം, എന്തും ചെയ്യാം. എല്ലായിടത്തും പോയിട്ട് കൃഷ്ണ ഭക്തി ചോദിച്ചു വാങ്ങിക്കുക, സദ്ബുദ്ധി ചോദിച്ചു വാങ്ങിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ, ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാമേ. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ. ഹരേ